കോൺഗ്രസിന്റെ എല്ലാ തുട്ടൂരങ്ങൾക്കും എല്ലാ കാര്യങ്ങൾക്കും സദാസമയവും പിന്തുണ അർപ്പിച്ചു നിൽക്കുന്ന മുസ്ലിം ലീഗിന് ഇതിനെതിരെ ശക്തമായ ഒരു ക്യാമ്പയിൻ ഇന്ത്യയാകെ, എന്തിനേറെ ഈ കേരളമാകെ അലയൊടിച്ചുയരുന്ന സ്ഥലത്തിൽ BJPക്കെതിരെ കർശനമായ നിലപാട് സ്വീകരിക്കാൻ കഴിയാതെ നിസ്സംഗരായി നോക്കി നിൽക്കുന്ന സമയത്താണ് കാലാകാലങ്ങളിലായി രാജ്യത്തിന്റെ അന്തസ്സത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി DYFIയും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും ഈ നാടിനു വേണ്ടി പൊരുതിക്കൊണ്ടിരിക്കുന്നത്. ചരിത്രത്തിന്റെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യുമ്പോൾ RSSനോട് ഒരു സ്ത്രീയുടെ ചരിത്രം ഞാൻ പറയാം. ആ സ്ത്രീയുടെ പേര് ആദിബ ബീഗം ബാനു എന്നതാണ്. ആദിബ ബീഗം ബാനു എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ ഇവിടെ ഇരിക്കുന്നതിൽ 90% പേർക്കും അവരെ നേരിട്ട് അല്ലെങ്കിൽ കേട്ടിട്ടുണ്ടാവില്ല. ആദിബ ബീഗം ബാനുവിന്റെ മക്കളെ നമുക്ക് പരിചയമുണ്ട്. ഒരാളുടെ പേര് മൗലാന മുഹമ്മദ് അലി എന്നതാണ്. രണ്ടാമത്തെ മകന്റെ പേരാണ് മൗലാന ഷൗക്കത്ത് അലി. മൗലാന മുഹമ്മദ് അലിയും ഷൗക്കത്ത് അലിയും രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ പങ്കെടുത്തപ്പോ ബ്രിട്ടീഷുകാർ ജയിലിനുള്ളിലാക്കി. ആ ചെറുപ്പക്കാരെ ഉദ്യോഗസ്ഥരിങ്ങനെ പരിചയപ്പെടുന്ന സമയത്ത് നല്ല വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാരാണ് എന്ന് തിരിച്ചറിയുമ്പോ ബ്രിട്ടീഷുകാർ വന്നിട്ട് മോഹന വാഗ്ദാനങ്ങൾ ഇങ്ങനെ എല്ലാ ദിവസവും ജയിലിൽ വന്ന് നൽകുകയാണ്. നിങ്ങൾക്ക് ഞങ്ങളുടെ കമ്പനിക്കകത്ത് ഉയർന്ന ഉദ്യോഗം തരാം, ഏറ്റവും ഉയർന്ന സാലറി, മാർഗം മക്കളെ കാണാൻ ജയിലിന്റെ മുമ്പ് ചരിത്രമുണ്ട്. ആ ജയിലിന്റെ സെല്ലുകളിൽ ഇങ്ങനെ ഉമ്മ കൈപിടിച്ച് നിൽക്കുമ്പോ രണ്ടു മക്കളും അകത്തു നിന്ന് ഉമ്മയുടെ കൈ ചേർത്ത് പിടിച്ചിങ്ങനെ നിൽക്കുമ്പോ ഉമ്മ പറഞ്ഞു, നിങ്ങളെ താരാട്ട് പാടുക, ഭക്ഷണം വാരി തന്ന പിച്ചവെക്ക ഈ കൈകൾ തന്ന താരാട്ട് പാടി മാർവോട് ചൊട്ടിയ എന്റെ ഇതേ രണ്ട് കൈകൾ കൊണ്ട് എന്റെ മക്കളെ ഞാൻ കഴുത്ത് ഞെരിച്ചു കൊല്ലും എന്ന് പറഞ്ഞ മക്കളെ സ്വാതന്ത്ര്യ സമരത്തിന്റെ തീച്ചൂളയിലേക്ക് പറഞ്ഞുവിട്ട ആദിബ ബീഗം ബാനുവിന്റെ പോലെയുള്ള നിരവധിയായ അമ്മമാരുടെ കണ്ണുനീരും അവരുടെ ധൈര്യവുമാണ് RSS ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. അല്ലാതെ നിങ്ങൾ പറയുന്ന വീര സവർക്കർ എന്ന് നിങ്ങളും ഭീരുവെന്ന് ഇന്ത്യൻ ജനതയും വിളിക്കുന്ന സവർക്കറുടെ ചരിത്രമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോണം. ആ സവർക്കറുടെ ചരിത്രത്തിനകത്ത് പഠിച്ചിട്ടുണ്ട് ഞങ്ങൾ. ആ പഠിച്ചതെന്താ? ബ്രിട്ടീഷുകാരൻ ഉന്നത നിങ്ങൾക്ക് മാപ്പ് തരാം, മാപ്പെഴുതി തരണം എന്ന് പറഞ്ഞപ്പോ 11 തവണ തുരുതുര എല്ലാ വർഷവും മാപ്പെഴുതി കൊടുത്ത് തിരിച്ചു പോകുന്ന സമയത്ത് എനിക്ക് ജീവിക്കാൻ നിങ്ങളുടെ നക്കാപ്പിച്ച ശമ്പളം മാസാമാസം തരണമെന്ന് പറഞ്ഞ ഈ രാജ്യത്തെ ഒറ്റുകൊടുത്ത് ബ്രിട്ടീഷുകാരന്റെ ശമ്പളം വാങ്ങി തിന്ന് ജീവിച്ച സവർക്കറുടെ ചരിത്രമല്ല ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന്റെ ചരിത്രമെന്ന് അവരെ വെട്ടിമാറ്റുന്ന ഇന്ത്യയിലെ ഭരണകൂടം മനസ്സിലാക്കുന്നത് നല്ലതാണ്. മലബാർ സ്വാതന്ത്ര്യ സമരത്തെ കുറിച്ച് ബ്രിട്ടീഷുകാരെന്നും അതിനെ ഒരു മാപ്പിള കലാപമായിട്ടാണ് ചിത്രീകരിച്ചത്. മാപ്പിള കലാപം എന്ന് വിശേഷിപ്പിക്കുന്നതിനാണ് അവർ മുൻതൂക്കം കൊടുത്തത്. RSSും അത് തന്നെയാണ് ചെയ്യുന്നത്. അതൊരു വർഗീയ ലഹളയായിരുന്നു. വർഗീയ ലഹളയായിരുന്നു എന്ന് കേൾക്കുമ്പോൾ അതിനകത്ത് സംശയം വരുന്ന ഏതെങ്കിലും മുസ്ലിം ലീഗുകാരനോ കോൺഗ്രസുകാരനോ ഈ നാടിനകത്തുണ്ടെങ്കിൽ അവരോടായിട്ട് വളരെ സ്നേഹപൂർവ്വം പറയുക, ഈ രാജ്യത്തിന്റെ മലബാർ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ പങ്കെടുത്തതിന്റെ ഭാഗമായി ഏറ്റവും കൂടുതൽ ജയിലിൽ കിടന്ന മനുഷ്യന്റെ പേര് MP നാരായണ മേനോൻ എന്നതാണ്. 13 വർഷമാണ് അദ്ദേഹം ജയിലിൽ കിടന്നത്. ഒരു തവണ ബ്രിട്ടീഷുകാർ വന്നിട്ട് അദ്ദേഹത്തെ ജയിലിൽ നിന്നും വിടുതൽ ചെയ്യാൻ 2 ഉപാധികൾ അദ്ദേഹത്തിന്റെ മുന്നിൽ വെച്ചു. ഒന്ന്, മലബാറിലേക്ക് ഇനി 2 വർഷത്തേക്ക് താങ്കൾ കാലുകുത്തരുത്. 2, ബ്രിട്ടീഷുകാർക്ക് മാപ്പെഴുതി തരണം, പോയി പണി നോക്കാൻ പറഞ്ഞു MP നാരായണ മേനോൻ. അദ്ദേഹം അനുസരിച്ചില്ല, വീണ്ടും ജയിലിൽ കിടക്കുകയാണ്. 1 വർഷം കഴിഞ്ഞപ്പോ വീണ്ടും ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർ വന്നിട്ട് പറഞ്ഞു, ഉപാധികൾ ഞങ്ങൾ ഇളവ് തരാം, താങ്കൾക്ക് പോകാം, അതുകൊണ്ട് ആ ഉപാധികൾ അംഗീകരിക്കണം. ആ ഉപാധികളിൽ ഒന്ന്, മലബാർ ലഹളക്ക് ആഹ്വാനം ചെയ്തത് നിങ്ങളല്ല എന്ന് നിങ്ങൾ എഴുതി തരണം. രണ്ടാമത്തെ ഉപാധി, ബ്രിട്ടീഷുകാരുമായി ഇനി ഞാനൊരു സമരത്തിന് ഇറങ്ങി പുറപ്പെടില്ല എന്ന് ഈ 2 ഉപാധികൾ എഴുതി തന്നാൽ നിങ്ങളെ ഞാൻ ജയിലിൽ നിന്നും മോചിതമാക്കാം എന്ന് പറയുന്ന സമയത്ത് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിലെ കരുത്തനായ ധീരനായ MP നാരായണ മേനോൻ എന്ന് പറയുന്ന സ്വാതന്ത്ര്യ സമര സേനാനി, എനിക്ക് നിങ്ങൾ മാപ്പ് തരണ്ട, ഞാൻ ചെയ്തത് ശരിയാണ് എന്ന നിലപാടിൽ ഉറച്ചു നിന്നതിന്റെ ഭാഗമായി 13 കൊല്ലം ജയിലിൽ കിടന്ന മനുഷ്യന്റെ പേരാണ് MP നാരായണ മേനോൻ. അങ്ങനെയാണെങ്കിൽ
അവർക്ക് ചിത്രീകരിക്കാൻ കഴിയുക. അവരിപ്പോ പേര് വെട്ടാൻ നിയോഗിച്ചത് 3 അംഗ സമിതിയെയാണ്. 3 അംഗ സമിതിയിൽ ഒരു മലയാളിയുണ്ട്. ആ മലയാളിയുടെ പേര് ഐസക് എന്നതാണ്. ആരാണ് ഐസക് എന്ന് ചോദിച്ചാൽ കോട്ടയം കോളേജില് ഒരു ചരിത്ര അധ്യാപകനാണ് എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഇത്തരം ഒരു ചെറിയ പേജിൽ പോലും, ഇങ്ങനെ ഒരു ചെറിയ ഒരു പേപ്പറിനകത്ത് പോലും വരും തലമുറക്ക് ഏതെങ്കിലും ഒരു ചരിത്രം എഴുതി തയ്യാറാക്കി അടുത്ത തലമുറക്ക് പകർന്നു കൊടുക്കാത്ത, എന്നാൽ RSSന്റെ ബുദ്ധി കേന്ദ്രമെന്ന് അവരും ബുദ്ധിയില്ലാത്ത കേന്ദ്രമെന്ന് ഇന്ത്യൻ ജനതയും പറയുന്ന ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ ഡെപ്യൂട്ടി ഡയറക്ടറായ ഐസക് 387 പേരെ വെട്ടുന്ന സമയത്ത് എന്റെ മനസ്സിനകത്തുകൂടി വാഗൺ ട്രാജഡി എന്ന ദുരന്തം മുന്നിലൂടെ കടന്നുപോയില്ല എന്ന് അത്ഭുതപ്പെട്ടു പോകുകയാണ് നമ്മൾ. കഴിഞ്ഞ നവംബർ 19 അതിന്റെ 100ാം വാർഷികം ഈ കേരളത്തിലെ ജനത ആചരിച്ചു. ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമര സേനാനികൾ അവരുടെ കുടുംബാംഗങ്ങളും വേദനയോടുകൂടിയാണ് ആ ചരിത്രത്തെ ഓർക്കുന്നത്. ഈ നാട്ടിനകത്ത് സമരത്തിൽ പങ്കെടുത്തതിന്റെ ഭാഗമായി ചരക്ക് കൊണ്ടുപോകുന്ന വാഗണിൽ ജനങ്ങളെ, മനുഷ്യരെ കുത്തിക്കയറ്റി കോയമ്പത്തൂരിലേക്ക് നാടുകടത്തുകയാണ് ബ്രിട്ടീഷുകാര്. അങ്ങനെ കൊണ്ടുപോകുമ്പോ ഒരു ജനൽ പോലും ഇല്ലാത്ത, ഒരു ചെറിയ ഹോള് പോലും ഇല്ലാത്ത ചരക്ക് വാഹനത്തിലേക്ക് ഇവരെ കുത്തിക്കയറ്റി അതിന്റെ വാതിൽ താഴിട്ട് പൂട്ടിക്കൊണ്ട് ആ വാഹനം തിരൂരിൽ നിന്നും പുറപ്പെടുമ്പോ അതിനകത്ത് എന്റെ അധ്യാപകൻ മലപ്പുറം ഗവൺമെന്റ് കോളേജിൽ ഹിസ്റ്ററി പഠിപ്പിക്കുന്ന സമയത്ത് പറഞ്ഞു തന്ന ചരിത്രത്തിനകത്തുണ്ട്. അതിനകത്തൊരു ചെറിയ ദ്വാരം തുരുമ്പ് വന്നിട്ടുണ്ടായിരുന്നു എന്നതാണ്. ആ തുരുമ്പ് വന്ന ദ്വാരത്തിൽ ഒരാൾ ഇങ്ങനെ മൂക്കമർത്തി പിടിച്ച് പ്രാണവായു കിട്ടാതെ ശ്വാസമുട്ടി പിടയുന്ന സമയത്ത് പരസ്പരം ഇങ്ങനെ മൂത്രം, വേദന കൊണ്ട് മരണവെപ്രാളത്തിൽ മൂത്രം ഇങ്ങനെ ഒഴിക്കുന്ന സമയത്ത് കൈക്കുമ്പിളിലേക്ക് അതെടുത്ത് കുടിച്ച് ജീവൻ നിലനിർത്താൻ അതിനകത്ത് മനുഷ്യർ പെടാപ്പാടുപെടുന്ന സമയത്ത് ആ മൂക്കൊന്ന് വെക്കാൻ വേണ്ടി പരസ്പരം അവർ മത്സരിച്ചുകൊണ്ട് ആ മനുഷ്യനെ നീക്കം ചെയ്യുന്നതിന് വേണ്ടി അദ്ദേഹത്തെ പുറത്ത് മാന്തിക്കൊണ്ട് അദ്ദേഹത്തോട് മാറാൻ പറയുന്ന സമയത്ത് ഈ വേദനക്കിടയിലും ജീവനുണ്ടല്ലോ എന്ന സമാധാനത്തോടെ മൂക്കമർത്തി പിടിച്ച മനുഷ്യന്റെ മയ്യത്ത് മരിച്ചു അദ്ദേഹം. പക്ഷെ മരിച്ച മയ്യത്ത് പുറത്തേക്കെടുക്കുന്ന സമയത്ത് പുറം ഭാഗത്ത് എല്ല് മാത്രമേ കണ്ടിരുന്നുള്ളൂ എന്ന ചരിത്രം പഠിച്ച ഞങ്ങളോടാണോ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ പങ്കെടുത്ത മനുഷ്യരെ പുറത്താക്കണമെന്ന് RSS പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? RSSനോട് ഈ രാജ്യത്ത് എന്തിനാണ് നിങ്ങൾ, ഈ രാജ്യത്തിന്റെ ഐക്യത്തിലേക്ക് എന്തിനാണ് നിങ്ങൾ കടന്നു വന്നുകൊണ്ട് പവിത്രമായ കേരളത്തിന്റെ മണ്ണിനെ വർഗീയ ലഹളയുടെ നാടാക്കി മാറ്റാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് ഈ രാജ്യത്തെ ജനങ്ങളുടെ നിങ്ങളോട് ഞങ്ങളിലൂടെ തിരിച്ചു ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് DYFI സെക്യുലർ ഫെസ്റ്റ് സംഘടിപ്പിച്ചുകൊണ്ട് ഉറക്കെ പേടിയില്ലാതെ പറയാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. പാടില്ല, നമ്മുടെ നാടിനകത്ത് നാടിനു വേണ്ടി പോരാടിയ മനുഷ്യരെ മതത്തിന്റെ പേരിൽ വേർതിരിച്ചുകൊണ്ട് ചെയ്യുമ്പോ എപ്പോഴെങ്കിലും ഒക്കെ വന്ന് ചരിത്രം പഠിക്കണം. മലബാറിലെ കലക്ടറായിരുന്ന വില്യം ലോഗൻ, അദ്ദേഹത്തോട് ബ്രിട്ടീഷ് കമ്പനി അന്ന് പറഞ്ഞു മലബാറിൽ നടന്ന കലാപത്തിന്റെ യഥാർത്ഥ കാരണമെന്ത്, റിപ്പോർട്ട് താങ്കൾ സമർപ്പിക്കണമെന്ന് പറഞ്ഞപ്പോ അദ്ദേഹം എഴുതി തയ്യാറാക്കിയ റിപ്പോർട്ടിനകത്ത് അത് ഹിന്ദു മുസ്ലിം കലാപമാണ് എന്നല്ല അദ്ദേഹം എഴുതി വെച്ചത്. അദ്ദേഹം പറഞ്ഞത് മലബാറിലെ കുടിയാന്മാർ, മലബാറിലെ പാവപ്പെട്ട കർഷക തൊഴിലാളികൾ ജന്മിമാരുടെ ക്രൂരമായ പീഡനത്തിന് വിധേയമായി വൈകുന്നേരം വരെ പണിയെടുത്താലും അവനവന്റെ മക്കൾക്കൊന്ന് പുഴുങ്ങി തിന്നാൻ 1 മണി നെല്ല് കൊടുക്കാതെ, എന്തിനേറെ അവർ ജോലി ചെയ്യുന്ന കൃഷിയിടങ്ങളിൽ അവർക്ക് കുടിക്കാനുള്ള വെള്ളം പോലും കൊടുക്കാതെ പീഡിപ്പിക്കപ്പെട്ട സമയത്ത് ആ ജന്മിമാർക്കെതിരെ കർഷക തൊഴിലാളികൾ നടത്തിയ സമരത്തിന്റെ പേരാണ് മലബാർ സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത്. പിന്നെ എന്തിനത് ബ്രിട്ടീഷുകാർക്കെതിരെ തിരിഞ്ഞു എന്ന കാരണവും അദ്ദേഹം തന്നെ എഴുതുന്നുണ്ട്. അതിനകത്ത് പറയുന്നു ആ കർഷകര് ജന്മിക്കെതിരെ സമരം നടത്തുന്ന സമയത്ത് ജന്മിക്ക് എല്ലാവിധ സഹായങ്ങളും എത്തിച്ചു കൊടുത്തിരുന്നത് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരായിരുന്നു. അതുകൊണ്ട് തന്നെ അസംതൃപ്തരായ കർഷകര് ജന്മിക്കെതിരെയും അവരെ സഹായിക്കാൻ വന്ന ബ്രിട്ടീഷുകാർക്കെതിരെയും നടത്തിയ സമരമാണ് മലബാർ കലാപം എന്ന് വില്യം ലോഗൻ എന്ന ബ്രിട്ടീഷുകാരനായ അന്നത്തെ ജില്ലാ കലക്ടർ റിപ്പോർട്ട് കൊടുത്തപ്പോ അദ്ദേഹത്തെ ആ കലക്ടർ സ്ഥാനത്ത് നിന്നും മാറ്റി ചെന്നൈയിലേക്ക് പറഞ്ഞയക്കുന്നുണ്ട്. പക്ഷെ സവർക്കറെ പോലെ അലവൻസ് വാങ്ങിയിട്ട് അവിടെ ഇരിക്കുന്നതിന് പകരം ആ മനുഷ്യൻ തന്റെ ജോലി രാജിവെച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ പണിക്ക് പോവാം.
ചരിത്രമൊക്കെ RSSകാരന് നല്ല ബോധ്യം വേണം. ഞാൻ എപ്പോഴും ആലോചിക്കും, എന്റെ മുസ്ലിം ലീഗ് ഒന്നും ഏതെങ്കിലും ഒരു മുക്കിലോ മൂലയിലോ ഒരു ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നതിനപ്പുറത്തേക്ക് ഈ നാടിന്റെ സ്വാതന്ത്ര്യ സമര സേനാനികളെ വെട്ടിപ്പുറത്താക്കുമ്പോ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിലെങ്കിലും വേണ്ട, നിങ്ങൾക്ക് സ്വാധീനമുള്ള ജില്ലക്കകത്തെങ്കിലും കുറച്ചു ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പയിൻ പോലും സംഘടിപ്പിക്കാൻ കഴിയാതെ അക്ഷക്തരായി നിങ്ങൾ മാറുന്നുണ്ടോ എന്ന് മുതിർന്നവർക്ക് അറിയില്ലെങ്കിലും പുതിയ കുട്ടികളൊന്ന് നേതാക്കന്മാരോട് ചോദിച്ചു നോക്കേണ്ടതുണ്ട്. ഈ നാടിനകത്തുള്ള ചരിത്രം, അതുപോലെ തന്നെ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ കുറിച്ച് നാം പഠിച്ച ഒരു ചരിത്രമുണ്ട്. അദ്ദേഹത്തിന്റെ സന്തത സഹചാരിയായിരുന്ന ബ്രഹ്മദത്തൻ മൂഴിക്കുന്ന അദ്ദേഹം എഴുതിയ ഖിലാഫത്ത് സ്മരണകൾ എന്ന് പറയുന്ന പുസ്തകത്തിനകത്ത് പറയുന്നുണ്ട്, 14 കിലോമീറ്ററോളം കുതിരയുടെ പിന്നിൽ കെട്ടി കയറുകൊണ്ട് കെട്ടി റോട്ടിലൂടെ വലിച്ചയച്ച് കൊണ്ടുപോയിട്ടുണ്ട്. ബ്രഹ്മദത്തൻ മൂഴിക്കുന്നതാണ് എഴുതിയത്. അദ്ദേഹത്തോടും ഇതേപോലെ മാപ്പ് പറയാൻ പറഞ്ഞപ്പോ സൗകര്യമില്ല എന്ന് അന്ന് പറഞ്ഞ ആ സ്വാതന്ത്ര്യ സമര സേനാനികളെ ഈ നാട്ടിൽ നിന്നും വെട്ടിമാറ്റുകയാണ്. അതുപോലെ തന്നെയാണ് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി. അദ്ദേഹത്തെ വധശിക്ഷയ്ക്ക് വിധിച്ചു എന്റെ നാടായ മലപ്പുറത്ത് കോട്ടക്കുന്നിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, അവസാനത്തെ ആഗ്രഹം എന്താണ്? എന്റെ കുടുംബത്തെ കാണണമെന്ന് പറഞ്ഞില്ല, എന്റെ നാട്ടിലേക്കൊന്ന് പോകണമെന്ന് പറഞ്ഞില്ല, ഞാൻ മാപ്പെഴുതി തരാമെന്ന് പറഞ്ഞില്ല. പകരം അദ്ദേഹം ബ്രിട്ടീഷുകാരന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞത്, ഈ രാജ്യത്തിനു വേണ്ടി രക്തസാക്ഷിയാകാൻ, ഈ രാജ്യത്തിനകത്ത് കേരളത്തിനകത്ത് മലയാള രാജ്യം എന്ന് പറയുന്ന രാജ്യമുണ്ടാക്കിയ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി നട്ടലുയർത്തിപ്പിടിച്ചിട്ടാ പറഞ്ഞത്, ഈ രാജ്യത്തിനു വേണ്ടി, നാടിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി രക്തസാക്ഷിയാകാൻ എനിക്ക് അവസരം നൽകിയ പടച്ച തമ്പുരാനോട് നന്ദി സൂചകമായി 2 റക്അത്ത് സുന്നത്ത് നമസ്കരിക്കണം എന്ന് പറഞ്ഞ് നിസ്കാരം കഴിഞ്ഞ് കസേരയിലേക്ക് ഇരുത്തി കയറുകൊണ്ട് അദ്ദേഹത്തെ വലിഞ്ഞു മുറുക്കാൻ നിൽക്കുന്ന സമയത്ത് ആ കയറുകൊണ്ട് എന്നെ കെട്ടണ്ട, ഓടിപ്പോകില്ല എന്ന് പറയുന്നു. പുറകിൽ നിന്നും വെടിയുതിർക്കാൻ വന്ന ഉദ്യോഗസ്ഥനോട് മുമ്പിൽ നിന്ന് എന്റെ കണ്ണിലേക്ക് നോക്കി ഇടനെഞ്ചിലേക്ക് വെടിയുതിർക്കണമെന്ന് പറഞ്ഞ ഈ രാജ്യത്തിനു വേണ്ടി ധീര രക്തസാക്ഷിയായ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ ചരിത്രവും ഇനി നമ്മുടെ മക്കൾക്ക് പഠിക്കാൻ പാടില്ല എന്നെഴുതുന്നവരായി RSSകാരൻ മാറുകയാണ്. RSSകാരൻ എന്റെ നാട്ടിലേക്കൊക്കെ ഒന്ന് വരണം. അവിടെ ഒരു മമ്പുറം പള്ളി പ്രസിദ്ധമായ പള്ളിയാണ്. ജാതി മതത്തിനപ്പുറത്തേക്ക് എല്ലാ മതസ്ഥരും അവരുടെ പ്രയാസങ്ങൾ വന്ന് പറയുന്ന പള്ളിയുടെ പേരാണ് മമ്പുറം പള്ളി എന്ന് പറയുന്നത്. ആ പള്ളിയുടെ സ്ഥാപകനായ സയ്യിദ് അലവിക്കോയ തങ്ങള് പള്ളിയുടെ ഉമ്മറത്തിരിക്കുന്ന സമയത്ത് ഒരു ദിവസം ഒരു ചേച്ചി വന്ന് തങ്ങളോട് അലമുറയിട്ട് കരഞ്ഞുകൊണ്ടൊരു സങ്കടം പറയുന്നുണ്ട്. തങ്ങൾ ചോദിച്ചു, എന്തേ ലക്ഷ്മി നിന്റെ സങ്കടം? നീ പെരിന്തൽമണ്ണയിൽ നിന്ന് 10-30 കിലോമീറ്ററോളം ദൂരത്തേക്ക് എങ്ങനെയാണ് എത്തപ്പെട്ടത് എന്ന് ചോദിക്കുമ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, തങ്ങളെ ഇന്ന് പെരിന്തൽമണ്ണയിലെ അമ്പലത്തിൽ പ്രാർത്ഥിക്കാൻ സമ്മതിക്കുന്നില്ല. അപ്പൊ തങ്ങൾ ചോദിച്ചു, എന്തേ ലക്ഷ്മി?
അപ്പൊ ലക്ഷ്മി പറഞ്ഞു, ഞാൻ താഴ്ന്ന ജാതിക്കാരിയായതുകൊണ്ട് എന്നെ പ്രാർത്ഥിക്കാൻ സമ്മതിക്കുന്നില്ല തങ്ങളെ എന്ന് പറഞ്ഞപ്പോ മമ്പുറം തങ്ങൾ ചോദിച്ചു, നിനക്ക് പ്രാർത്ഥിക്കാൻ ഒരു അമ്പലം ഞാൻ ഉണ്ടാക്കി തരാം, അത് പെരിന്തൽമണ്ണയിൽ തന്നെ വേണോ ലക്ഷ്മി എന്ന് ചോദിച്ചപ്പോ അവര് പറഞ്ഞു, എനിക്ക് സങ്കടം വരുമ്പോ കരയാൻ എന്റെ മുമ്പിൽ ഒരു ദൈവം വേണം, ആ ദൈവത്തിന് ഇരിക്കാൻ പവിത്രമായ ഒരിടം വേണം, അത് എവിടെയായാലും മതി. തങ്ങൾ അത് പറയുമ്പോ ഞാൻ ഓർത്തത് SDPI കാരനെയാണ്, വെൽഫെയർ പാർട്ടിക്കാരനെയാണ്. അവരുടെ മുമ്പിലേക്കാണ് ലക്ഷ്മി എന്ന് പറയുന്ന ഒരു സ്ത്രീ അത്തരം ഒരു കാര്യവുമായി വന്നതെങ്കിൽ തീർച്ചയായും അവര് പറയാ, എന്നാൽ ലക്ഷ്മിയെ മാപ്പിളയ്ക്കോ ഉമ്മക്ക് പൊന്നാനിക്ക് പോകാനാ. പക്ഷേ തങ്ങൾ അതല്ല പറഞ്ഞത്, നിനക്ക് അമ്പലം ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞ് മമ്പുറം പള്ളിയുടെ 6 കിലോമീറ്റർ അപ്പുറത്ത് മൂന്നിയൂർ മഹാദേവ ക്ഷേത്രം പണിത് ലക്ഷ്മിക്ക് പ്രാർത്ഥിക്കാൻ ഒരു അമ്പലം ഉണ്ടാക്കി കൊടുത്തു. ഇന്ന് 2 പേരും ഈ ഭൂമിക്കകത്ത് ജീവിച്ചിരിക്കുന്നില്ല. പക്ഷേ വർഷാവർഷം മൂന്നിയൂർ മഹാദേവ ക്ഷേത്രത്തിനകത്ത് കളിയാട്ട മഹോത്സവം നടക്കുമ്പോ ആദ്യത്തെ വിളക്ക് തെളിയിച്ചു കൊണ്ടുപോകുന്നത് മമ്പുറം തങ്ങളുടെ തറവാട്ടിൽ നിന്നാണ് എന്ന് ഈ നാടിന്റെ മതസൗഹാർദ്ദം തകർക്കാൻ വരുമ്പട്ടിറങ്ങുന്നവര് നന്നായി ഒന്ന് ഈ രാജ്യത്തിന്റെ ചരിത്രം പഠിക്കുന്നത് നല്ലതാണ്. മുസ്ലിം ലീഗ് ഈയിടെയായി വഖഫ് ബോർഡ് നിയമനവുമായി ബന്ധപ്പെട്ട് വർഗീയതയുടെ വിഷവിത്തൊന്ന് ഇറക്കാൻ പറ്റുമോ എന്ന് നോക്കിയപ്പോ ഞാൻ അത്ഭുതപ്പെട്ടു. എന്തിനാണത്? ഈ രാജ്യത്തെ കേരളത്തിലെ ഇസ്ലാം മതവിശ്വാസികൾ അവരുടെ പൂർവികരായ മതവിശ്വാസികളും പിരിച്ചുണ്ടാക്കിയ പണം കൊണ്ടാണ് ഈ നാടിനകത്ത് പള്ളികൾ ഉണ്ടാക്കിയിട്ടുള്ളത്, മദ്രസകൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല സ്ഥാപനങ്ങളും ഈ കേരളത്തിന്റെ മണ്ണിൽ ഉയർന്നു വന്നത്. അതിന്റെ കയ്യും കണക്കും നോക്കാൻ നല്ല വിദ്യാഭ്യാസമുള്ള, യോഗ്യതയുള്ള, അതുപോലെ തന്നെ ഇസ്ലാം മത വിശ്വാസി കൂടികളായ 125 ജീവനക്കാരെ നിയമിക്കാൻ തീരുമാനിച്ചപ്പോ അതിനിടയിലേക്ക് വർഗീയത കൊണ്ടുവരാൻ നോക്കിയപ്പോ വഖഫുമായി ബന്ധപ്പെട്ടുള്ള ചില വിഷയങ്ങൾ ഞാനൊന്ന് പഠിച്ചു. അതിലൊന്ന്, നമ്മുടെ കണ്ണൂര് കഴിഞ്ഞാൽ ഉള്ള നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ തൃക്കരിപ്പൂർ എന്ന് പറയുന്ന സ്ഥലത്ത് 1993 ഇസ്ലാം മത വിശ്വാസികളും ആ മതത്തെ ബഹുമാനിക്കുന്നവരും എല്ലാവരും കൂടി ഫണ്ട് ശേഖരിച്ച് 4 ഏക്കർ 15 സെന്റ് സ്ഥലം തൃക്കരിപ്പൂർ മഹല്ല് കമ്മിറ്റിക്ക് വേണ്ടി അവിടെ വാങ്ങുകയാണ്. അത് രജിസ്റ്റർ ചെയ്ത് 97 അതിന്റെ ആധാരം രജിസ്റ്റർ ആക്കി പിന്നീട് വഖഫ് ബോർഡിലേക്ക് രജിസ്റ്റർ ചെയ്തു. ആ സ്ഥലത്തിനകത്ത് 16,000 അടി ചതുരശ്ര വിസ്തീർണമുള്ള ഒരു കെട്ടിടം പണി കഴിപ്പിച്ചു. ആസ്പെറ്റോ ഷീറ്റ് ഇട്ട 1000 അടി വിസ്തീർണമുള്ള മറ്റൊരു കെട്ടിടവും നല്ല സുന്ദരമായ ഒരു പള്ളിയും അതിനകത്ത് പണി കഴിപ്പിച്ചു. ചുരുക്കി പറഞ്ഞാൽ ഇന്നതിന്റെ മതിപ്പ് വില 6 കോടി രൂപയോളം വരും. ആ 6 കോടി വില മതിക്കുന്ന ഇസ്ലാം മത വിശ്വാസികളുടെ സ്വത്ത് തൃക്കരിപ്പൂരിലെ ആ പള്ളിയുടെ കമ്മിറ്റിയിലെ അംഗവും മുസ്ലിം ലീഗ് ജില്ലാ പ്രവർത്തക സമിതി അംഗവുമായ പൂക്കോയ തങ്ങൾ, ബ്രാക്കറ്റിൽ നിങ്ങൾ കൂട്ടിച്ചേർക്കണം, ഇപ്പോൾ ജയിലിലാണ്. ആ പൂക്കോയ തങ്ങളും മുസ്ലിം ലീഗിന്റെ ജില്ലാ പ്രസിഡന്റും മുൻ MLA-യുമായ കമറുച്ചയും ഈ പള്ളിയുടെ സ്വത്ത് ആരും അറിയാതെ കമറുദ്ദീൻ സാഹിബിന്റെ ട്രസ്റ്റിന് 6 കോടിയുടെ മുതല് 30 ലക്ഷത്തിന് വിറ്റ്. യാ അല്ലാഹ്, ആരും അറിയുന്നില്ല. പക്ഷേ കുറെ കഴിഞ്ഞപ്പോ ഇത് പുറത്തു വരാൻ 40 ദിവസം കഴിഞ്ഞാൽ പുറത്ത് ചാടുന്നു. പുറത്തു ചാടി കിസായ് എന്ന സാംസ്കാരിക സംഘടന, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ വിഷയത്തിനകത്ത് നിയമ പോരാട്ടത്തിന് ഒരുങ്ങുമ്പോ മഹല്ല് കമ്മിറ്റി അടിയന്തിരമായി കൂടുകയും കമറുച്ചാനും പൂക്കോയ തങ്ങളെയും ഒരുമിച്ചിരുത്തി ഇത് ശരിയല്ലെന്ന് ചോദിച്ചപ്പോ ശരിയാണ് തങ്ങളെ, പള്ളി എന്ന് പറഞ്ഞാൽ നമ്മക്കല്ല. മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിക്കോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കോ കോൺഗ്രസിനോ SDPI-ക്കോ ഒന്നും ഉള്ളതല്ല ഈ നാട്ടിലെ വഖഫ് ബോർഡും. അത് ഇസ്ലാം മത വിശ്വാസിക്കുള്ളതാണ്. അതിനകത്ത് ലീഗ് ഉണ്ടാകാം, കോൺഗ്രസ് ഉണ്ടാകാം, മാർക്സിസ്റ്റ് ഉണ്ടാകാം, ജനതാദൾ ഉണ്ടാകാം, SDPI ഉണ്ടാകാം. ഒരു മതവും ഒരു
പാർട്ടിയുടേതാണ്. അങ്ങനെ ചോദിച്ചപ്പോ പറഞ്ഞു ഞങ്ങൾ കത്തുകള്, എന്നാ പിന്നെ തിരിച്ചു കൊടുക്കല് വെച്ചിട്ട് നിവൃത്തില്ല. അങ്ങനെ ആ സ്വത്ത് എന്ത് ചെയ്യാണ്, തിരിച്ച് തൃക്കരിപ്പൂർ മഹല്ല് കമ്മിറ്റിക്ക് ആ ആധാരം റദ്ദ് ചെയ്ത് തിരിച്ചെഴുതി കൊടുക്കണം. തിരിച്ചെഴുതി കൊടുത്ത് രണ്ടാളും ജയിലിൽ പോയി. ഫാഷൻ ഗോൾഡ് തട്ടിപ്പ്. ആ തട്ടിപ്പ് കഴിഞ്ഞ് കമറുച്ചയിറങ്ങി ഫുക്കോയ തങ്ങൾ ജയിലിലാണ്. പക്ഷെ ആദ്യം 30 ലക്ഷം രൂപ കൊടുത്തില്ല ഫുക്കോയ തങ്ങൾക്ക്. അതിന്റെ കയ്യും കറക്കും ഇപ്പോഴും കിട്ടിയിട്ടില്ല. ഞാൻ കുട്ടികൾ വന്നാൽ കിട്ടുമോ നമുക്ക് നോക്കാം. അങ്ങനെ കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലായി ഇസ്ലാം മത വിശ്വാസികളുടെ സ്വത്ത് ഇത്തരത്തിലുള്ള കമ്മിറ്റികൾ കൈകാര്യം ചെയ്യുമ്പോ അതിൽ ജീവനക്കാരെ ഇത്രയും കാലം നിയമിച്ചിരുന്നത് മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗ് കക്ഷത്തിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ഇവര് ഇതിന്റെ യഥാർത്ഥ കണക്കുകൾ അറിയേണ്ട ഇസ്ലാം മത വിശ്വാസികൾക്ക് ആ കണക്കും കൈയും ചോദിച്ചാൽ ഇന്ന് വരെ അത് കൃത്യമായി കിട്ടുന്നില്ല. അപ്പൊ അത് വേറെ ഒരാൾക്കും വേണ്ട, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും വേണ്ട, ഒരു രാഷ്ട്രീയ പാർട്ടിക്കും വേണ്ട, ഈ കേരളത്തിലെ ഗവൺമെന്റിന് അത് വേണ്ട. അത് വേണ്ടത് കേരളത്തിലെ ഇസ്ലാം മത വിശ്വാസികൾക്കാണ്. ആ ഇസ്ലാം മത വിശ്വാസികൾക്ക് കിട്ടേണ്ട സ്വത്തിന്റെ കയ്യും കണക്കും നോക്കാൻ ഇടതുപക്ഷ ഗവൺമെന്റ് മുസ്ലിം ചെറുപ്പക്കാര് PSC വഴി നിയമിക്കാൻ തീരുമാനിച്ചപ്പോ അതിൽ വർഗീയതയുടെ കായം കലക്കി ഈ നാടിനകത്ത് നിങ്ങളെ തട്ടിപ്പ് പുറത്തു വരുന്നു കണ്ടപ്പോ നിങ്ങളെ ബേജാറാണെന്ന് മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് LKG പോയാൽ മതി. അതല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പള്ളി ഉണ്ടായത് എങ്ങനെയാ? പള്ളി ഉണ്ടാക്കിയല്ലോ കേരളത്തിനകത്ത്. അതിന് അനുവാദം നൽകിയ മനുഷ്യന്റെ പേര് മതമില്ല കമ്മ്യൂണിസ്റ്റുകാർക്ക് എന്ന് നാഴികക്ക് 40 വട്ടം വീടുകളുടെ ഉള്ളിൽ കയറി ഇന്നും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന് ആയുധമായി ഉപയോഗിക്കുന്ന മുസ്ലിം ലീഗുകാരാ. കമ്മ്യൂണിസ്റ്റുകാരനായ സഖാബി EMS ബാലറ്റ് പേപ്പറിലൂടെ കേരളത്തിനകത്ത് ആദ്യമായി അധികാരത്തിൽ വന്ന് പെരിന്തൽമണ്ണയിലെ ഏലംകുളത്തെ പാർട്ടി ഓഫീസിലിരിക്കുമ്പോ തൊട്ടടുത്ത പാണ്ടിക്കാട് നിന്നും ചാലപ്പുറത്ത് കുഞ്ഞനബി മുസ്ലിയാർ ഉസ്താദുമാരും EMSനെ കാണാൻ വന്നിട്ട് സഖാവെ ഞങ്ങൾക്ക് ഞങ്ങളുടെ പള്ളി ഒന്ന് പുതുക്കി പണിയണമെന്ന് പറഞ്ഞപ്പോ EMS പറഞ്ഞു ഞാൻ എന്റെ സഖാക്കളോട് പറഞ്ഞ് അതിനാവശ്യമായ ഫണ്ട് സ്വരൂപിച്ചു തരാം എന്നാണ് പറഞ്ഞത്. വേണ്ട എന്നല്ല. പക്ഷെ ഉസ്താദ് കൈപിടിച്ചിട്ട് പറഞ്ഞു പണം ഞങ്ങളുടെ കയ്യിലുണ്ട് സഖാവെ. ഞങ്ങൾക്ക് വേണ്ടത് ഈ രാജ്യത്തിനകത്ത് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ഒരു നിയമമുണ്ട്. ആ നിയമത്തിന്റെ പേര് കരു നിയമം എന്നതാണ്. അതുള്ളത് കൊണ്ട് പള്ളി ഉണ്ടാക്കാനോ ഉള്ള പള്ളി പുതുക്കി പണിയാനോ സാധിക്കുന്നില്ല സഖാവെ എന്ന് പറഞ്ഞപ്പോ EMS അവരോട് പറഞ്ഞത് ഞാൻ നിയമനിർമ്മാണ സഭ വിളിച്ചുകൂട്ടി ആദ്യം ഇല്ലാതാക്കുന്ന നിയമം അതായിരിക്കുമെന്ന് പറഞ്ഞ വാക്ക് പാലിച്ചുകൊണ്ട് മഹാനായ EMSന്റെ കൈവിരലിലൂടെ ഊർന്നു വീണ ഒപ്പിന്റെ ഭാഗമായി ബ്രിട്ടീഷുകാരുണ്ടാക്കിയ കരു നിയമം റദ്ദാക്കിക്കൊണ്ട് ഉത്തരവ് വെച്ച് അതിന്റെ താഴെ പേരെഴുതി ഒപ്പിട്ട് ഈ കേരളത്തിന് സമർപ്പിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഈ നാടിനകത്ത് പള്ളികൾ ഉയർന്നു വരുന്നുണ്ടെങ്കിൽ അതിനകത്ത് സുന്ദരമായ വാക്കുവിളികൾ നമുക്ക് കേൾക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിന് അവകാശമുണ്ടാക്കി തന്നത് സഖാവ് EMSന്റെ കൈവിരലുകളാണ്, ഇടതുപക്ഷമാണ് എന്ന് അഭിമാനത്തോടെ പറയാൻ കഴിയും. നിങ്ങൾ എന്നിട്ട് വർഗീയത ഉണ്ടാക്കാൻ നടക്കുക. ഈ നാട്ടിലെ മറ്റു മതവിഭാഗങ്ങളുടെ അവസ്ഥ എന്തായിരുന്നു? പട്ടിയും പൂച്ചയും നടന്നു പോകുന്ന റോഡിലൂടെ താഴ്ന്ന ജാതിക്കാരന് നടക്കാൻ പറ്റാത്ത കാലം ഉണ്ടായിരുന്നില്ലേ കേരളത്തില്? ഉയർന്ന ജാതിക്കാരന്റെ മക്കൾ സ്കൂളിനകത്തിരുന്ന് പഠിക്കുമ്പോ പുറത്തിരുന്ന് പഠിക്കേണ്ട ഗതികേടുണ്ടായിരുന്നില്ലേ താഴ്ന്ന ജാതിക്കാരന്റെ മക്കൾക്ക്? പൊതുകിണറ്റിൽ നിന്നും വെള്ളമെടുക്കാൻ ഉയർന്ന ജാതിക്കാരൻ ഉറങ്ങുന്നത് വരെ കാത്തുനിന്ന് പുലർച്ചെ 2 മണിക്കും 3 മണിക്കും അവനവന്റെ വീട്ടിലേക്ക് ആവശ്യം വന്ന വെള്ളം കോരിക്കൊണ്ടു പോകുന്ന താഴ്ന്ന ജാതിക്കാരന്റെ കാലമുണ്ടായിരുന്നില്ലേ? ഇഷ്ടദൈവമായ ഗുരുവായൂരപ്പനെയും വൈക്കത്തപ്പനെയും ഒന്ന് തൊഴാൻ പോകുമ്പോ താഴ്ന്ന ജാതിക്കാരനാണ് എന്ന് പറഞ്ഞ് ആട്ടിയിറക്കുന്ന സമയത്ത് കിലോമീറ്ററുകൾ അപ്പുറത്ത് നിന്ന് അവിടുത്തെ നാമജപം കേട്ട് തൊഴുതു മടങ്ങിയിരുന്ന താഴ്ന്ന ജാതിക്കാരന്റെ കാലം ഈ നാട്ടിനകത്തുണ്ടായിരുന്നില്ലേ? ചെന്നിയുടെ കീഴിൽ പണിയെടുക്കുന്ന അടിയാളൻ കൂലി ചോദിക്കുന്ന സമയത്ത് അവന്റെ മുഖത്തേക്ക് കാർക്കിച്ചു തുപ്പുമായിരുന്നില്ലേ? അവന് ഭക്ഷണം കൊടുത്തിരുന്നത് പിന്നാമ്പുറത്ത് മണ്ണ് കുഴി കുത്തിയിട്ട് അതിലേക്കല്ലേ ഒഴിച്ചു കൊടുത്തിരുന്നത്? അവിടെയാണ് ഇടതുപക്ഷം ഉയർന്നു വന്നത്. ഗുരുവായൂർ സത്യാഗ്രഹം. ഗുരുവായൂരപ്പന്റെ മുന്നിലേക്ക് ഏത് ജാതിക്കാരനും കടന്നു ചെല്ലാൻ ഹിന്ദു മത വിഭാഗത്തിലെ എല്ലാവർക്കും ഗുരുവായൂരപ്പനെ കണ്ട് തൊഴാൻ അവസരമുണ്ടാക്കി തന്നത്
ഭാഗമാക്കി. ജോസഫ് മുണ്ടശ്ശേരി എന്ന ആദ്യത്തെ തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റിലെ വിദ്യാഭ്യാസ മന്ത്രി, EMSന്റെ ഗവൺമെന്റ്, അവരാണ് സർക്കാർ സ്കൂളുകൾ ഉണ്ടാക്കി ഈ നാടിനകത്ത് ഏത് പാവപ്പെട്ടവന്റെയും പണക്കാരന്റെയും മക്കൾ ഒരുമിച്ചിരുന്ന് പഠിക്കുമെന്ന് തീരുമാനിച്ചത്. കഴിഞ്ഞ പിണറായി സർക്കാരിന്റെ കാലത്താണ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിലേക്ക് മക്കളെ പറഞ്ഞയച്ചിരുന്ന ഈ നാട്ടിലെ സമ്പന്ന വിഭാഗം അതിനേക്കാൾ നല്ല, ഏറ്റവും നല്ല പാവപ്പെട്ടവന്റെ മക്കൾക്ക് കൊടുക്കുന്നത് ഞങ്ങൾ അവിടെ കൊടുക്കുന്നതിനേക്കാളും നല്ല വിദ്യാഭ്യാസമാണ് എന്ന് തിരിച്ചറിഞ്ഞ 6 ലക്ഷത്തോളം വരുന്ന കുട്ടികൾ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ നിന്നും പേരുപെട്ടി കേരളത്തിന്റെ പൊതുവിദ്യാലയങ്ങളിലേക്ക് കയറി വന്നത് ഇടതുപക്ഷം ഈ കേരളത്തിനകത്ത് ഭരിച്ചത് കൊണ്ടാണ്. ഭൂമി ഉണ്ടായിരുന്നു, ചെന്നി കെട്ടിക്കൊടുക്കുന്ന പറമ്പിൽ ആ അടിയാളന് വയസ്സാകുന്ന സമയത്ത് പണിയെടുക്കാൻ കഴിയാതാകുമ്പോ അവനെ മാറ്റാം, പുതിയ ആളെ തേടുക. അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നം ഉണ്ടാകുമ്പോ ഭൂമി നാട്ടുക, ആ കുടിലിലേക്ക് വേറെ ഒരു ആളെ കൊണ്ടുക. എവിടേക്ക് പോകണമെന്നറിയാതെ നിസ്സഹായനായിരിക്കുന്ന മനുഷ്യന്റെ മുമ്പിലേക്കാണ് ഭൂപരിഷ്കരണ നിയമം പാസാക്കിക്കൊണ്ട് കേരളത്തിൽ മണ്ണിന്റെ ഉടമകളാക്കി കേരളത്തിലെ മനുഷ്യരെ മാറ്റിയിട്ട് ആരെങ്കിലും നിങ്ങൾ താമസിക്കുന്ന പറമ്പിലേക്ക് കടന്നു വന്നുകൊണ്ട് ആരടാ എന്ന് ചോദിച്ചാൽ ചെങ്കൊടി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞാനിടാ എന്ന് ഈ കേരളത്തിന്റെ മണ്ണിൽ പഠിപ്പിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, ഇടതുപക്ഷമാണ്. അതാണ് മതനിരപേക്ഷത, അല്ലാതെ അകറ്റി നിർത്തല്ല. ഇവരെന്തെല്ലാമാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒറീസയിലെ ക്രിസ്ത്യാനികൾ ആക്രമിക്കപ്പെട്ടപ്പോ 62 കുടുംബങ്ങളുമായി പള്ളിയിലെ പുരോഹിതൻ എവിടേക്ക് പോകണമെന്നറിയാതെ നടുറോട്ടിൽ ഇങ്ങനെ ഉയർന്നു നടക്കുമ്പോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഓഫീസിലേക്ക് കൊണ്ടുപോയി ഭക്ഷണവും വസ്ത്രവും താമസിക്കാനുള്ള ഇടം കൊടുത്തു. ആ ക്രിസ്ത്യാനികൾ പറഞ്ഞു, ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ വൃത്തിയുള്ള ഒരു ഇടം വേണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഓഫീസ് അതിന് സൗകര്യപ്പെടുത്തി കൊടുത്ത ആ പാർട്ടിയുടെ ഓഫീസിന്റെ ചുമരിൽ തൂങ്ങുന്ന കാറൽ മാർക്സിന്റെയും ലെനിന്റെയും ചിത്രത്തിന്റെ കൂടെ യേശുദേവന്റെ ചിത്രം വെച്ച് ആരാധിക്കാനുള്ള അവസരം ഈ നാടിനകത്ത് ഉണ്ടാക്കി കൊടുത്ത പാർട്ടിയുടെ പേര്, പക്ഷത്തിന്റെ പേര് ഇടതുപക്ഷമെന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമെന്നാ. നമ്മുടെ നാട്ടില് നമ്മളെ നാട്ടിൽ ഇന്ന് ആരെങ്കിലും വരുന്നുണ്ടോ എന്തെങ്കിലും നമ്മള് വീടിനകത്തേക്ക്? BJP ഭരിക്കുന്നിടത്താണ്, പട്ടാളക്കാരനാണ് മകൻ. ഈ രാജ്യത്തിന്റെ അതിർത്തി കാത്തു സംരക്ഷിക്കാൻ ജീവൻ കടിയാൻ തയ്യാറായി നാടിനു വേണ്ടി കാവൽ നിൽക്കുന്ന പട്ടാളക്കാരന്റെ ബാപ്പ മുഹമ്മദ് അഖിലാഖിന്റെ വീട്ടിലേക്ക് RSSക്കാർ അതിക്രമിച്ച് കയറി അടുക്കളക്കകത്തെ ചെമ്പിന്റെ അടപ്പ് തുറന്നു നോക്കി അത് ബീഫ് ബിരിയാണിയാണ് എന്ന് നിങ്ങൾ തീരുമാനിച്ച് അതേ അടുക്കളയിലും ഡൈനിങ് ഹാളിലും ഇട്ട് ആ മനുഷ്യനെ തല്ലിക്കൊന്ന് നിങ്ങള് ജയ് ശ്രീറാം വിളിച്ച് തിരിച്ചു പോയി. 15 ദിവസം കഴിഞ്ഞ് ഫോറൻസിക് റിപ്പോർട്ടിനകത്ത് ചെമ്പിന്റെ ഉള്ളിലിരിക്കുന്നത് ആട് ബിരിയാണിയാണ് എന്ന് തിരിച്ചറിയുമ്പോ RSS നഷ്ടപ്പെട്ടു പോയ ഭാര്യയുടെ വിധവ, ആ വിധവക്ക് ഭർത്താവിനെ തിരിച്ചു കൊടുത്ത് സുമംഗലിയാക്കാൻ RSSന് കഴിഞ്ഞോ? അനാഥരായ മക്കൾക്ക് വാപ്പയെ തിരിച്ചു കൊടുത്ത് സനാഥരാക്കാൻ RSSന് കഴിഞ്ഞോ? കഴിഞ്ഞില്ലല്ലോ. താഴ്ന്ന ജാതിക്കാരിയായി ജനിച്ചു പോയതിന്റെ പേരിൽ 2.5 വയസ്സുകാരനെയും 1.5 വയസ്സുകാരിയെയും അമ്പലത്തിന്റെ മുറ്റത്തിട്ട് പെട്രോളും മണ്ണെണ്ണയും ഒഴിച്ച് കത്തിച്ച് ചുട്ട് ചാമ്പലാക്കി ജയ് ശ്രീറാം വിളിച്ചു പോയ RSSകാരാ, നിങ്ങൾ ഏത് ഹിന്ദുവിനെയാണ് സംരക്ഷിക്കുന്നത്? നിങ്ങൾ ആർക്കു വേണ്ടിയായി നാട് ഭരിക്കുന്നത്? അപ്പൊ നാടിനകത്ത് ഇത്തരം ചിന്തകള് വളർത്തിക്കൊണ്ടുവരാം. ഇപ്പോ അടുത്താണ് 2020 ലോകകപ്പ്. അതിനകത്ത് മുഹമ്മദ് ഷമി എന്ന് പറയുന്ന ഒരു കളിക്കാരൻ പാകിസ്ഥാനുമായിട്ടാണ് കളി. അതിനകത്ത് അദ്ദേഹം പരാജയപ്പെടുക സാധാരണയാണ്. പരാജയപ്പെടുമ്പോ നമുക്ക് നമ്മുടെ രാജ്യം പരാജയപ്പെടുന്ന സമയത്ത് ഓരോ നാടിനെ സ്നേഹിക്കുന്ന ഭാരതീയന്റെ ഉള്ളിലും വിങ്ങലുണ്ടാകും. ഒരുപക്ഷെ ആ നാടിനു വേണ്ടി കളിച്ച മുഹമ്മദ് ഷമി നമ്മളെക്കാളും സങ്കടപ്പെട്ടിട്ടുണ്ടാകും. പക്ഷെ ആ ചെറുപ്പക്കാരന് RSS എങ്ങനെയാ വിലയിരുത്തിയത്? നീ മുസൽമാനാണ്, നിന്റെ പേര് മുഹമ്മദ് ഷമി എന്നതാണ്. ആ മുഹമ്മദ് ഷമി പാകിസ്ഥാന് വേണ്ടിയിട്ട്, ബാക്കി ഞാൻ പറയുന്നില്ല, അടിയറവ് വെച്ചതാണ് എന്നുള്ള രീതിയിൽ വർഗീയ പ്രചാരവേലകൾ ഇറക്കിവിട്ട സമയത്താണ് വിരാട് കോഹ്ലി രംഗത്ത് വന്നിട്ട് പറഞ്ഞത് വർഗീയത കളിക്ക
ഏറ്റവും നീചമായ പ്രവൃത്തിയാണ് RSS ചെയ്യുന്നത്. RSS എന്താ പറഞ്ഞത് വിരാട് കോഹ്ലിയോട്? നീ നിന്റെ ഭാര്യ അനുഷ്ക ശർമ്മയെ ഞങ്ങളൊരു പാഠം പഠിപ്പിക്കും. നിർത്തിയില്ല. നിന്റെ 10 മാസം പ്രായമായ വാൽമീക എന്ന് പറയുന്ന കുഞ്ഞുമോളെ ബലാത്സംഗം ചെയ്ത് കൊല്ലുമെന്ന് RSS ഈ രാജ്യത്തിനകത്ത് നവമാധ്യമത്തിലൂടെ പ്രഖ്യാപിക്കാം. നിങ്ങൾ കൊല്ലും. മുഹമ്മദ് അഖിലാഖിനെയും ഗൗരി ലങ്കേഷിനെയും ഒക്കെ വെടിവെച്ച വന്ന കൊല്ല് നിങ്ങൾ കൊല്ലുമെന്നുള്ളത് നരേന്ദ്ര ദാബോൽക്കറെ കൊന്നില്ലേ? ഗൗരി ലങ്കേഷിനെ കൊന്നില്ലേ? മുഹമ്മദ് അഖിലാഖിനെ കൊന്നില്ലേ? ഒരു താഴ്ന്ന ജാതിക്കാരൻ അവന്റെ ശമ്പളം കൊണ്ട് ഒരു കുതിരയെ വാങ്ങിയപ്പോ താഴ്ന്ന ജാതിക്കാരൻ ഉപയോഗിക്കാൻ കഴിയുന്ന വാഹനം പട്ടിയാണ്. അതുകൊണ്ട് ആ കുതിരയെ വിൽക്കണമെന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ അനുസരിക്കാതിരുന്നപ്പോ അവനെയും കുതിരയെയും കഷ്ണമാക്കി അവന്റെ വീടിലേക്ക് വരുന്ന ഇടവഴിയിലിട്ട് വെട്ടിക്കൊന്നില്ലേ RSS? നിങ്ങൾ അങ്ങനെയാണ്. നിങ്ങൾ ഈ നാടിന്റെ ഐക്യത്തെ തകർക്കണം. അതിനെതിരെ പൊരുതണമെങ്കിലേ മുസ്ലിം ലീഗിന് പറ്റില്ലട്ടാ. കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെ ഒന്നാമത്തെ ശത്രു CPIM ആണ്. ഒന്നാമത്തെ ശത്രു പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കി ഈ രാജ്യത്തെ മുസ്ലിം സമുദായത്തിലെ മനുഷ്യരെ രേഖയില്ലാത്തതിന്റെ പേരിൽ അട്ടിയിറക്കാൻ നിയമം കൊണ്ടുവരുന്ന RSSും BJPയും എന്നാ മുസ്ലിങ്ങളെ നിങ്ങളുടെ ശത്രുവല്ലാതായത്? നിങ്ങൾ മുസ്ലിങ്ങളെ ആകെ ഒന്നായിട്ട് ഇവിടെ ഏറ്റെടുത്താണല്ലോ ടെൻഡർ. നിങ്ങൾ അങ്ങനെയാണ് പറയാറ്. ഞങ്ങളാണ് ഇതിന്റെ മുഴുവൻ സർവവും വഹിക്കുന്നത്. ആ വഹിക്കുന്നവര് പൗരത്വ ഭേദഗതി നിയമം പാസാക്കിയപ്പോ എന്റെ വീടിന്റെ മുമ്പില് ഓരോ ദിവസവും ഓരോരുത്തർ വരും. രാവിലെ വരുമ്പോ പരാതി, അവരുടെ വിഷമം എന്താ? ഓരോ ഉമ്മമാര് വന്നിട്ട് പറയും, എന്റെ കുട്ടിന്റെ സ്കൂൾ സർട്ടിഫിക്കറ്റിൽ അബ്ദുൽ സമദ് എന്നാണ്, ആധാർ കാർഡിൽ അബ്ദുൽ സമദ് ഉണ്ട്, എല്ലുണ്ട്, ഏറെ രേഖ ശരിയല്ല, പുറത്താക്കുക. വീടിന്റെ ആധാരത്തിന് വേറെ പേരാണ്, സ്കൂളിന്റെ സർട്ടിഫിക്കറ്റിന് വേറെ പേരാണ് സോഫിയ. എന്റെ കുട്ടി പോകേണ്ടി വരുമോ? നമ്മൾ സമാധാനിപ്പിച്ചു വിടും. പക്ഷെ ആ പൗരത്വ ഭേദഗതി നിയമം കഴിഞ്ഞ് അതിന്റെ പ്രശ്നങ്ങളും അതിന്റെ ക്യാമ്പയിനുകളും ഒക്കെ സംഘടിപ്പിച്ച് കേരളത്തില് വീണ്ടും അമിത്ഷാ പറഞ്ഞു കോവിഡ് കഴിഞ്ഞാൽ നടപ്പിലാക്കും. അപ്പൊ കോവിഡ് പറഞ്ഞു ഇത് നടപ്പിലാക്കൂലേ, ഞാൻ 2ാം തരംഗം വരികയാണ്. അപ്പൊ 2ാം തരംഗം കഴിഞ്ഞപ്പോ മൂപ്പർ പറഞ്ഞു അല്ല ഞാൻ ഇനിയും നടപ്പിലാക്കുന്നു. അപ്പൊ കോവിഡിന് പറ്റിയില്ല, ഞാൻ വീണ്ടും വരികയാണ്. ഇപ്പോ ദക്ഷിണാഫ്രിക്കയിൽ വന്നിട്ട് പുറപ്പെടാൻ നിൽക്കുക ഒമിക്രോൺ. പക്ഷെ കേരളത്തിലെ ഒരു ഉമ്മയും ഒരമ്മയും പിന്നീട് ഞങ്ങളുടെ മുമ്പിലൊന്നും സങ്കടത്തോടെ വരുന്നില്ല. അത് മുസ്ലിം ലീഗിന്റെ പച്ചപ്പടി പാർന്നുകൊണ്ടാണെന്ന് എനിക്ക് യാതൊരു അഭിപ്രായമില്ല കേട്ടോ. കോൺഗ്രസിന്റെ പതാക പാറുന്നത് കൊണ്ടുമല്ല. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ശക്തമായ തീരുമാനമെടുത്ത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി 99 സീറ്റുമായി കേരളത്തിന്റെ മണ്ണിൽ തുടർ ഭരണത്തിലെത്തിയിരിക്കുന്നു. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു രജിസ്റ്റർ പട്ടികയുമായും ഒരു കേന്ദ്ര ഗവൺമെന്റ് ഉദ്യോഗസ്ഥനും എന്റെ കേരളത്തിന്റെ മണ്ണിലേക്ക് കാലുകുത്തരുത് എന്ന് പറയാൻ ധൈര്യം കാണിച്ച മുഖ്യമന്ത്രിയുടെ പേര് സഖാവ് പിണറായി വിജയൻ എന്നതാണ്. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പ്രതിപക്ഷത്തെ കൂടെ നിർത്തിക്കൊണ്ട് പ്രമേയം പാസാക്കാൻ 13 സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർക്ക് കത്തെഴുതിക്കൊണ്ട് കൂടെ നിൽക്കാൻ പറയാൻ രാജ്യത്തിന്റെ പരമോന്നത കോടതി സുപ്രീം കോടതിയെ സമീപിച്ചുകൊണ്ട് ഈ നിയമത്തിനെതിരെ കേസിന് പോകാൻ രേഖയില്ലാത്തതിന്റെ പേരിൽ മനുഷ്യരെ ആട്ടിയോടിക്കാൻ എല്ലാ സംസ്ഥാനങ്ങളിലും തടങ്കൽ പാളയങ്ങൾ ഉണ്ടാക്കുമ്പോ എന്റെ കേരളത്തിന്റെ മണ്ണിൽ ജനിച്ചവൻ അവൻ ആഗ്രഹമുള്ളിടത്തോളം കാലം ഈ കേരളത്തിന്റെ മണ്ണിൽ തന്നെ ജീവിക്കുമെന്ന് നരേന്ദ്രമോദിയുടെ മുഖത്തേക്ക് നോക്കി പേടിയില്ലാതെ നട്ടലുയർത്തി കരുത്തോടെ പറയാൻ കഴിയുന്ന മുഖ്യമന്ത്രിയും അതിന് പിന്തുണ കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കേരളത്തിലുണ്ട് എന്ന ആത്മവിശ്വാസം തന്നെയാണ് നമ്മുടെ പേടിയില്ലാതിരിക്കുന്നത്. UAPA ഭേദഗതി നിയമം വന്നു, ഇടതുപക്ഷം എതിർത്തു. ഇവരെന്താ പറഞ്ഞിരുന്നു? രാഹുൽ ഗാന്ധി, നമ്മൾ പണ്ടുണ്ടല്ലോ തീവണ്ടിന്റെ ഒരു കളി, രാഹുൽ ഗാന്ധിനെ ഇങ്ങോട്ട് പിടിച്ചോളിയാ. രാഹുൽ ഗാന്ധിയുടെ തൊട്ട് പെങ്ങളൂട്ടി പിടിച്ചു. പെങ്ങളൂട്ടിന്റെ പിന്നാലെ കുറെ ആൾക്കാർ പിടിച്ചില്ല. ആ ചങ്ങല ഇങ്ങനെ 19 മണ്ഡലത്തിലും ജയിച്ചു. നിങ്ങൾ എന്തേ പറഞ്ഞത്? മൂപ്പര് പ്രധാനമന്ത്രിയാവുന്നു.
വെള്ള ചുരിദാറും ആ റോസ് കൗളും ഒക്കെ കൂടി ഇങ്ങോട്ട് കണ്ടപ്പോ എത്ര ലക്ഷം വോട്ടിനാ ചങ്ങായിനെ ജയിപ്പിച്ചത് നിങ്ങൾ ആലോചിച്ച് നോക്കിയ. വയനാട് മണ്ഡലത്തിലുള്ളവരെ 2.5 ലക്ഷം വോട്ടിന് ആ ചൊർക്കിന് ഇങ്ങോട്ട് വോട്ടിട്ട്. ഇപ്പൊ എന്താ സ്ഥിതി? ഇപ്പൊ അമ്മ പത്രത്തിൽ പരസ്യം കൊടുത്തിക്ക, മകനെ തിരിച്ചു വരൂ, അമ്മ കാത്തിരിപ്പുണ്ട്, കാണാനില്ല. എന്താ പറഞ്ഞത്? രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകും. ഞങ്ങൾ പറഞ്ഞു ആകൂല. അപ്പൊ ലീഗർ നിങ്ങൾക്ക് അസൂയാണ്, കുശുമ്പാണ്. അല്ല, ഞങ്ങൾക്ക് വിവരമുണ്ട്. നിങ്ങൾ 2ാം UPA ഗവൺമെന്റിന്റെ കാലത്ത് കുട്ടിച്ചോറാക്കി ഈ നാട് കട്ടുമുറിച്ച് അവിടേക്ക് ഇവര് കയറി വന്നപ്പോ ജനം ഇവരെ സ്വീകരിച്ചു. ഇവരെ കയ്യിൽ പണമുണ്ട്. ആ പണം ഒഴുക്കി BJP അധികാരത്തിൽ വരും. പക്ഷെ ഞങ്ങള് കേരളത്തിലെ 20 മണ്ഡലങ്ങളിലെ ഗ്രാമാന്തരങ്ങളിൽ ഈ പന്തിരിക്കൽ അങ്ങാടിയിലും ഇടതുപക്ഷത്തിന്റെ ആളുകൾ പൊതുയോഗങ്ങൾ സംഘടിപ്പിച്ചപ്പോ പറഞ്ഞതെന്താ? ഇടതുപക്ഷം ഇന്ത്യ ഭരിക്കുമെന്ന് ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇന്ത്യയുടെ പാർലമെന്റിനകത്ത് തെറ്റായ നയങ്ങളുമായി നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് എണീച്ചു നിൽക്കുന്ന സമയത്ത് നട്ടൽ ഉയർത്തിപ്പിടിച്ച അദ്ദേഹത്തിന്റെ കൃഷ്ണമണിയിലേക്ക് ഉമ പോലും കെട്ടാതെ നോക്കി വിരൽ ചൂണ്ടിക്കൊണ്ട് പറയാനുള്ള ധൈര്യം അതിന് കഴിയുക ഇടതുപക്ഷത്തിനാണ്. അതുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ MP-മാര് ജയിച്ചു പോകണം. പക്ഷെ പോയില്ല. രാഹുൽ ഗാന്ധിനെ ജയിപ്പിച്ചു. മൂപ്പരെ കാണാനില്ല എന്ന് മാത്രമല്ല, എപ്പോഴെങ്കിലും ഒന്ന് കാണും. ഇപ്പൊ എന്നാലുണ്ടായിരുന്ന ഒരു നീല ട്രൗസറും വെള്ള കുപ്പായി ഇട്ടിട്ട് കടലിക്ക് ചാടുന്നു. പിന്നെ നോക്കുമ്പോ വെങ്കായം, സാമ്പാർ, തൈര്, കൊണ്ടാട്ടം എന്ന് പറഞ്ഞൊരു കളി കണ്ട്. ഞങ്ങള് വയനാട്ടിലേക്ക് പോണത് മലപ്പുറത്ത് കൂടിയാണ്. മലപ്പുറത്ത് ഒരു ഹോട്ടലിൽ കയറി മനോരമ മാതൃഭൂമി ഇങ്ങനെ ആ കോലും കൊണ്ട് ഇങ്ങനെ നടക്കുക. ഫ്ലാഷ് ന്യൂസ് നോക്കുമ്പോ എന്താ? രാഹുൽ ഗാന്ധി കക്കൂസ് കയറിയും വാതിലടിച്ച് നന്നായി. മൂപ്പരെങ്ങനെ നോക്കി കുത്തിരിക്കുക ഇവര്. എന്നിട്ട് പറയാ 10 മിനിറ്റ് എടുത്ത് 15 മിനിറ്റ് പുറത്തിറങ്ങി. അൽഹംദുലില്ലാ പുറത്തിറങ്ങി ഹോട്ടലിൽ കയറി 2 പൊറോട്ട പറഞ്ഞു. ചാറ് ഒഴിച്ചപ്പോ അതിൽ ബീഫിന്റെ കഷ്ണമില്ല. ഹോട്ടലേറെ നോക്കി കഷ്ണമായിട്ട് വന്നു. 2 പൊറോട്ടയിൽ 1.5 പൊറോട്ട മൂപ്പര് തിന്നുള്ളൂ. 1/2 പൊറോട്ട KPCCന്റെ നേതാക്കന്മാർ അടി കൂടി ആർക്കൊക്കെ കിട്ടിയതുള്ള കണക്ക് മനോരമക്ക് കിട്ടിയിട്ടില്ല. ഇതാണോ ചർച്ച ചെയ്യേണ്ടത്? രാജ്യത്തിന്റെ പാർലമെന്റിനകത്ത് താടി വെച്ചതിന്റെ പേരിൽ, പേര് മുസൽമാനായതിന്റെ പേരിൽ, കഴുത്തിൽ ഒരു മാലയിട്ടതിന്റെ പേരിൽ, മുടി നീട്ടി വളർത്തിയതിന്റെ പേരിൽ, RSSനെ എതിർത്തതിന്റെ പേരിൽ നട്ടപ്പാതിരാക്ക് നമ്മുടെ വീടുകളിൽ നിന്നും ചെറുപ്പക്കാരെ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമായിരുന്നു. ഈ നിയമത്തിന്റെ മുമ്പ് കൊണ്ടുപോകുന്ന സമയത്ത് പന്തിരിക്കരയിൽ നിന്നും കൊണ്ടുപോകുകയാണെങ്കിൽ ഇവിടുത്തെ സ്റ്റേഷനിൽ കൊണ്ടുപോയി ഇന്ന കുടുംബത്തിലെ ഇന്നയാളുടെ മകൻ ഇന്ന പേരുള്ള ചെറുപ്പക്കാരന് രാജ്യദ്രോഹിയാണ് എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്, അതുകൊണ്ട് അന്വേഷണത്തിന് വേണ്ടി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു എന്ന് രജിസ്റ്ററിൽ ഒപ്പിട്ടിട്ട് നമ്മുടെ മക്കളെ കൊണ്ടുപോകാൻ പാടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇവര് പോയിരിക്കുന്ന പാർലമെന്റിനകത്ത് UAPA ഭേദഗതി നിയമം വന്നപ്പോ ഒരാൾ ബിരിയാണി വെച്ചാൻ പോയി, ബാക്കിയുള്ളവർ കുനുകുനാ ഒപ്പിട്ട് കൊടുത്തു. എതിർത്തത് ചുറ്റികാരിവാൾ നക്ഷത്രമടയാളത്തിൽ ആലപ്പുഴയിൽ നിന്നും ജയിച്ചു പോയ സഖാവ് ആരിഫാണ്. എന്താ എതിർത്തത്? UAPA ഭേദഗതി നിയമത്തിലൂടെ ഇനി പന്തിരിക്കരയിൽ നിന്നും ഒരു ചെറുപ്പക്കാരനെ RSS രാജ്യദ്രോഹിയാക്കി കൊണ്ടുപോയാൽ അവനെ കൊണ്ടുപോകുന്ന വിവരം പന്തിരിക്കരയിലെ സ്റ്റേഷനിൽ എന്ന് മാത്രമല്ല സംസ്ഥാന ഗവൺമെന്റിന്റെ ആഭ്യന്തര വകുപ്പിനോട് പോലും അറിയിക്കണ്ട എന്ന നിയമത്തിനകത്താണ് പ്രിയപ്പെട്ടവരെ ഇവർ ഒപ്പിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പൊ RSSന് ഇഷ്ടം ഞങ്ങൾ കൊണ്ടുപോകും, രാജ്യദ്രോഹിയാക്കും. കൊണ്ടുപോയിട്ടുണ്ടോ എന്ന സംശയം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നന്നായി വിവിധ സംസ്ഥാനങ്ങളിലെ കണക്കെടുക്കുമ്പോ 12,000-ലധികം ചെറുപ്പക്കാര് രക്ഷിതാക്കൾ പോലും അറിഞ്ഞിട്ടില്ല. പലയിടത്തും ഉണ്ടല്ലോ സക്കരിയ എവിടെ, നജീബ് എവിടെ എന്ന ബോർഡുകളൊക്കെ കാണാറുണ്ട്. ഇങ്ങനെ കൊണ്ടുപോയതാണ്. അതിനെ എതിർക്കാൻ കഴിയാം. ഇപ്പൊ ലക്ഷദ്വീപ് ഒരു ചങ്ങായി വന്നിട്ടുണ്ടായിരുന്നു. അവിടെ കുറച്ച് മുസ്ലിങ്ങളുണ്ട്. അപ്പൊ ഞാൻ അതിനൊരു കുത്തിത്തിരിപ്പുണ്ടാക്കണം. മുസ്ലിം ലീഗ് ഉണ്ട് കേട്ടാ. മുസ്ലിം ലീഗ് വോട്ടിന് മാത്രം മുസാഫും കുടിച്ചിങ്ങോട്ട് കൊണ്ട് വരും. നിങ്ങൾ അള്ളാന്റെ സിറാത്ത് പാലെന്നൊക്കെ പറയും. ഞാനൊക്കെ മത്സരിച്ച് തന്നെ അങ്ങനെ പറഞ്ഞു, സോഫിയാക്ക് വോട്ട് കൊടുക്കരുത്, സോഫിയ ഒക്കെ വോട്ട് കൊടുത്താൽ നരകത്തിൽ ചാടും, സിറാത്ത് പാലത്തും കൂടി കടക്കാൻ പറ്റും. ഞാൻ മദ്രസയിൽ പഠിച്ചാട്ടോ.
നമ്മൾ മദ്രസ പഠിച്ചുകൊണ്ട് ഇസ്ലാം കാര്യമൊക്കെ നല്ലോണം പഠിച്ചു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ്. ഷഹാദത്ത് കലിമ ചൊല്ലണം, 5 വക്ത് നിസ്കരിക്കണം, നോമ്പ് നോൽക്കണം, സക്കാത്ത് കൊടുക്കണം, ഹജ്ജിന് പോകണം. ഇതാണ് ഇസ്ലാം കാര്യം. ഇതിനകത്തോടെ കോണിക്ക് വോട്ട് ചെയ്യണം. എന്താ കോണിക്ക് വോട്ട് ചെയ്യണം എന്നതിലില്ല. പക്ഷെ ഇവര് പറയണ സിറാത്ത് പാലത്തിന്റെ അവിടെ ആരെങ്കിലും കാത്തുക്കും സോഫിയാക്കും വോട്ട് ചെയ്തിട്ടുണ്ട്. സിറാത്ത് പാലം എന്താണെന്നറിയോ? നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ 2 മലക്കുകൾ വന്നിട്ട് ഇസ്ലാം മത വിശ്വാസ പ്രകാരം ചോദ്യം ചെയ്യും. ഒരാൾ വരുത്തു, ഒരാൾ അടുത്ത് നിന്നിട്ട് ചോദിക്കും. ചോദ്യം ചെയ്യലിന് ശേഷം നമ്മൾ സ്വർഗത്ത് കാണോ നരകത്ത് കാണുമെന്ന് തീരുമാനിക്കും. അങ്ങനെ തീരുമാനിച്ചിങ്ങനെ കൊണ്ടുപോകുമ്പോ ഒരു മുടിയുടെ ഇതൾ 7 കീറിയതിന്റെ കനമുള്ള, അങ്ങനെയാണ് മതവിശ്വാസ പ്രകാരം, ആ കനമുള്ള പാലത്തിലൂടെ തെറ്റ് ചെയ്തവൻ നരകത്തിലേക്കും ശരി ചെയ്തവൻ സ്വർഗത്തിലേക്കും പോകും. ഇസ്ലാം മത വിശ്വാസമാട്ടോ പറയുന്നത്. പോകും. പക്ഷെ ഇവരെ അതിന്റെ കൂടെ വേറൊന്ന് കൂട്ടിച്ചേർത്തു. അങ്ങനെ പോകുമ്പോ സോഫിയാക്ക് വോട്ട് ചെയ്തവരെ തള്ളിടാ MK മുനീർ സാഹിബും കുഞ്ഞാൻകുട്ടി സാഹിബും പാലത്തിന്റെ അടുത്തുണ്ടാവും. ഇതാണ് ഇവരെ പ്രചരണം. മതത്തെ ഇത്തരം കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നില്ല. ലക്ഷദ്വീപിനകത്ത് 2 ക്യാമ്പയിൻ സംഘടിപ്പിച്ചാൽ മതി. ഇവര് ലക്ഷദ്വീപിനകത്ത് പ്രഫുൽ പട്ടേൽ എന്ന് പറയുന്ന ഗുജറാത്തിന്റെ മണ്ണിൽ ഗർഭിണിയായ സ്ത്രീയുടെ ഗർഭപാത്രത്തിലേക്ക് തൃശൂലം കുത്തിക്കയറ്റി 5 മാസം പ്രായമുള്ള ആ ഭ്രൂണത്തെ തൃശൂലത്തിൽ കുത്തിയെടുത്ത് ഗുജറാത്തിലെ അങ്ങാടിയിലൂടെ മുദ്രാവാക്യം മുഴക്കി നിങ്ങൾ ആഹ്ലാദ പ്രകടനം നടത്തിയ അവസാനം ആ 5 മാസം പ്രായമുള്ള ഭ്രൂണത്തെ കത്തിച്ചു കൊന്ന് അതിന് ചുറ്റും സംഹാര താണ്ഡവമാടുമ്പോ നരേന്ദ്രമോദി ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയും ഇയാൾ ആഭ്യന്തര വകുപ്പ്. ആ മനുഷ്യൻ ലക്ഷദ്വീപിക്ക് വരാം. മൂപ്പരുടെ പേര് പ്രഫുൽ പട്ടേൽ. ഓരോ ചാനലിൽ ജനം TV പറഞ്ഞത് പ്രഫുൽ പോടാ പട്ടേൽ എന്നാണ്. ഞാനത് വിളിക്കുന്നില്ല. പ്രഫുൽ പട്ടേൽ മൂപ്പര് ടൂറിസം വികസിപ്പിക്കാൻ വന്നതാണ്. വികസിപ്പിക്കാൻ വന്നിട്ട് ആദ്യം ചെയ്ത കാര്യം എന്താണെന്നറിയോ? തെങ്ങിനൊക്കെ സാരിക്ക് കൊടുത്ത് കാവി പെയിന്റ് അടിച്ച്. ടൂറിസത്തിന്റെ വികസനം, BJPന്റെ വികസനം അല്ലല്ലോ അത്. രണ്ടാമത് പറഞ്ഞു 2 കുട്ടികൾ കൂടുതലുള്ളവർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പാടില്ല. അതും ഈ വികസനവും തമ്മിൽ എന്താന്ന് ബന്ധക്കിന്റെ മനസ്സിലായിട്ടില്ല. മൂന്നാമത് പറഞ്ഞു ഗുണ്ട ആക്ട് നടപ്പാക്കണം. പാവാണ്. പോലീസ് സ്റ്റേഷനിൽ കേസില്ലാതെ പോലീസുകാർ കുത്തിയിരിക്കുകയാണ്. ജയിലിൽ ഒരു മനുഷ്യല്ല. അവിടെ ഗുണ്ട ആക്ട് നടപ്പാക്കണേ. അപ്പൊ എന്താ ലക്ഷ്യം? ഒരു മതവിഭാഗം ഭൂരിപക്ഷമുള്ള ഒരു സ്ഥലത്തേക്ക് RSS അവരുടെ അജണ്ടയുമായി വന്ന് അവർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കാം. ജമ്മു കാശ്മീരിനകത്തല്ലേ കണ്ടത്. പക്ഷെ ജമ്മു കാശ്മീരിനകത്ത് ഇടതുപക്ഷം സ്വീകരിച്ചൊരു നിലപാടുണ്ട്. ജമ്മു കാശ്മീരിനെ 2ആയി വിഭജിച്ച് ഞങ്ങൾക്കാകെ ഒരു MLA ഉണ്ടായിരുന്നു. ആ MLA അടക്കം വീട്ടുതടങ്കലിലാക്കിയപ്പോ ഇടതുപക്ഷവും കോൺഗ്രസും ഒക്കെ തന്നെ അവരെ നേതാക്കന്മാരെ കാണാൻ ഇറങ്ങി പുറപ്പെട്ടു. ലീഗ് പോയില്ല. ബൈക്കെന്ന് നരേന്ദ്രമോദി പറഞ്ഞു പറ്റൂല, നിങ്ങൾ കാശ്മീർക്ക് പോകാൻ പറ്റൂല. കോൺഗ്രസ്സുകാർ നേരെ കോൺഗ്രസിന്റെ ഓഫീസിൽ പോയി. അപ്പൊ ലീഗുകാർ പറഞ്ഞു ഞങ്ങൾ ആദ്യം തന്നെ ആ പണിക്ക് വരാത്തതല്ലേ, പറ്റൂല എന്ന് ഞങ്ങൾക്ക് അറിയാം. ഇവര് ചായയും കുടിച്ച് നല്ലൊരു ഉള്ളിവടയൊക്കെ തിന്നി കുത്തിരിക്കാം. പക്ഷെ ഇടതുപക്ഷത്തിന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി സഖാവ് സീതാറാം യെച്ചൂരി ജമ്മു കാശ്മീരിന്റെ മണ്ണിലേക്ക് കടന്നു ചെന്നപ്പോ എതിർത്തപ്പോ പാർട്ടി ഓഫീസിലേക്ക് തിരിച്ചു പോരുന്നതിന് പകരം രാജ്യത്തിന്റെ പരമോന്നത കോടതി സുപ്രീം കോടതിക്കകത്ത് കേസ് ഫയൽ ചെയ്ത് എനിക്ക് പോകാൻ അനുവാദം തരണമെന്ന് പറഞ്ഞ കോടതിയുടെ അനുവാദം വാങ്ങി ജമ്മു കാശ്മീരിന്റെ മണ്ണിലേക്ക് നിങ്ങൾ ചെറിയ പാർട്ടിയാണ് എന്ന്, ചെറുതാണ് എന്ന്, എവിടെയുണ്ട് എന്ന് 40 വട്ടം നിങ്ങൾ കളിയാക്കി വിളിക്കുന്ന അതേ CPIMന്റെ ജനറൽ സെക്രട്ടറി കടന്നു ചെല്ലുന്നത് കാണും. ഇപ്പൊ ത്രിപുരയില് എന്താ സ്ഥിതി? 10-20 കൊല്ലം നമ്മൾ ഭരിച്ചു തോറ്റ്, ഇടതുപക്ഷത്തെ തോൽപ്പിച്ചു. BJP അധികാരത്തിൽ വന്നു. വരുന്ന മാസം കണ്ടുപോയിരുന്നു ലീഗിനും കോൺഗ്രസിനും എന്തായിരുന്നു പോസ്റ്റ്. ത്രിപുര പോയില്ലേ? എവിടെ സഖാക്കള്, എവിടെ സഖാത്തികള്? ഇപ്പൊ തിരുത്തി പറയണ്ടല്ലോ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരെ അവർ കൊല്ലാൻ തുടങ്ങി BJP. അപ്പൊ ഈ അവരുടെ അക്രമത്തിൽ പരിക്കേറ്റ് മരണത്തിനു തുല്യം ജീവിക്കുന്നവരായി ത്രിപുരയിലെ കമ്മ്യൂണിസ്റ്റുകാർ മാറി. സംസ്ഥാന കമ്മിറ്റി ഓഫീസും ജില്ലാ കമ്മിറ്റി ഓഫീസും തച്ചു തകർത്തു. നിങ്ങൾ ആരും ഒരു ലേഖനം എഴുതിയില്ല, നിങ്ങൾ ആരും അന്തിച്ചർച്ച സംഘടിപ്പിച്ചില്ല. കമ്മ്യൂണിസ്റ്റുകാർ മരിക്കേണ്ടവരാണ് എന്ന് നിങ്ങൾ തീരുമാനിച്ചു. നിങ്ങൾ സന്തോഷഭരിതരായി. പക്ഷേ ഈ കേരളത്തിലെ ജനത ഞങ്ങളൊരു ചെങ്കൊടിയും ബക്കറ്റുമായി
ഒരു റെസിപ്റ്റ് പോലും ഇല്ലാതെ കേരളത്തിന്റെ മണ്ണിൽ ത്രിപുരരെ സഹായിക്കാൻ ഒരുങ്ങിയപ്പോ ഈ നാട്ടിലെ സകലമാന മനുഷ്യരും ഞങ്ങൾക്ക് പിന്തുണ അർപ്പിച്ച ആ പണത്തിൽ ഞങ്ങൾക്ക് വിശ്വാസമാണ് ഇടതുപക്ഷത്തിന്റെ കയ്യിലെത്തിയാൽ അർഹതപ്പെട്ടവരുടെ കൈകളിലെത്തും എന്ന് ഉറപ്പിച്ചുകൊണ്ട് ഈ നാടിന്റെ ഞങ്ങൾ പിടിച്ച ബക്കറ്റിലേക്ക് 1ഉം 2ഉമല്ല 6 കോടി രൂപയാണ് ഒരൊറ്റ ദിവസം കൊണ്ട് കേരളം അങ്ങ് സഹായിച്ചത്. അത് കഴിഞ്ഞു അവിടെ മുസ്ലിം പള്ളികൾ തകർക്കാൻ തുടങ്ങി. മാധ്യമ ലേഖനം എഴുതി, ചന്ദ്രിക ലേഖനം എഴുതി, മദ്രസകൾ പൂട്ടി, ഇസ്ലാം മത വിശ്വാസികൾക്ക് പുറത്തിറങ്ങാൻ വയ്യാതായി. അപ്പൊ നിങ്ങൾ ലേഖനം എഴുതി, ഇടതുപക്ഷത്തെ നിങ്ങൾ പുകഴ്ത്തി. ഞങ്ങൾ അത് തന്നെയാ പറയുന്നത്. ഇടതുപക്ഷത്തിന്റെ ചങ്കൊടി 10 ആളെ ഉള്ളുവെങ്കിലും ആ 10 ആൾ ഇങ്ങനെ മരിക്കുന്നത് വരെ ഉയർത്തിപ്പിടിച്ചു നിൽക്കും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് കേരളം വർഗീയതക്ക് വിട്ടുകൊടുക്കരുത്, മതനിരപേക്ഷതക്കൊപ്പം നിൽക്കണമെന്ന് കേരളത്തിലെ ജനങ്ങൾ തീരുമാനിച്ചത്. മാധ്യമ ലേഖനം എഴുതിയല്ലോ, സഹായിക്കാൻ പോകാൻ പറ്റുമോ? ഇടതുപക്ഷം അത്ര കാലം ഭരിച്ചിട്ടും ത്രിപുരയിലെ ഏതെങ്കിലും ഒരു മതവിശ്വാസിയുടെ മനസ്സിന് മുറിവേറ്റോ? ഏതെങ്കിലും ഒരു ആരാധനാലയത്തിന് ഒരു ചെറിയ പോറല് പോലും ഏറ്റോ? സംരക്ഷിച്ചില്ലേ കണ്ണിലെ കൃഷ്ണമണി പോലെ? എന്നിട്ടും ഞങ്ങൾ പോകുമ്പോ അട്ടഹസിച്ച് ചിരിച്ചവർ ഇന്ന് അതേ ചിരി കരച്ചിലായി മാറുന്നത് ഞങ്ങൾ കാണാം. കൂടെയുണ്ട് ഞങ്ങള്. ത്രിപുരയിലെ സഹാക്കൾ ജീവൻ പോയാലും ബിജെപിക്കെതിരെ അവര് നന്നായി പോരാടി നിൽക്കുന്നുണ്ട്. ആ പോരാട്ടത്തിന് കരുത്തു പകരണം. അല്ലാതെ ഒക്കെ തെറ്റാണ്. ഇടതുപക്ഷത്തിനോടുള്ള അന്ധമായ വിരോധം വെച്ച് നിങ്ങൾ ഒരു നാടിനെ ബിജെപിയുടെ കൈകളിലേക്ക് കൊടുക്കരുത്. അപ്പൊ നമ്മുടെ നാട് സമാധാനത്തിന്റെ പാതയിലേക്ക് പോകണം. സമാധാനമായി നമ്മൾ ഇന്ന് ജീവിക്കുന്നത് പോലെ നമുക്ക് ജീവിക്കാൻ വേണ്ടി കഴിയണം. കേരളത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, കേരളത്തിലെ ഗവൺമെന്റ് ജാതി മതം നോക്കിയിട്ടാണ് പ്രവർത്തിക്കുന്നത്. 1600 രൂപ 65 ലക്ഷം മനുഷ്യരുടെ കൈകളിലേക്ക് കൊടുക്കുമ്പോ ജാതി നോക്കുന്നുണ്ടോ? മതം നോക്കുന്നുണ്ടോ? നോക്കിയതൊന്നു മാത്രമാണ്. അതിൽ വിധവകളുണ്ടോ, വികലാംഗരുണ്ടോ, ഭിന്നശേഷിക്കാരുണ്ടോ, മാനസിക രോഗികളുണ്ടോ, നട്ടല് തളർന്നു കിടക്കുന്നവരുണ്ടോ, 60 വയസ്സ് കഴിഞ്ഞവരുണ്ടോ? നിങ്ങൾ ബാങ്കിന്റെ ഇരുനില കെട്ടിടത്തിലേക്ക് വന്ന് ബുദ്ധിമുട്ടണ്ട. സഹകരണ ബാങ്കിന്റെ ജീവനക്കാരൻ ഇവിടെ ഇരിക്കുന്ന സ്ത്രീകളോട് ഞാൻ ചോദിക്കട്ടെ, എല്ലാ ദിവസവും 50 രൂപ ഞങ്ങൾക്ക് കയ്യിൽ വെക്കാൻ തരുന്ന പ്രിയപ്പുള്ളവരുണ്ടോ? ഏതെങ്കിലും മക്കൾ തരുന്നുണ്ടോ? പക്ഷെ കേരളത്തിലെ ഗവൺമെന്റ് 64 ലക്ഷം വരുന്ന പെൻഷൻകാർക്ക് ഓരോ ദിവസവും 50 രൂപ മാറ്റിവെച്ച് മാസത്തിൽ അത് 1500 രൂപയാകുമ്പോ അതിന്റെ കൂടെ ഒരു +100 കൂടി കൂട്ടി 1600 രൂപ സഹകരണ ബാങ്കിന്റെ ജീവനക്കാരൻ നമ്മുടെ വീടിന്റെ ഉമ്മറത്തേക്ക് കൊണ്ടുവരുമ്പോ ഉമ്മറത്തേക്ക് വരാൻ കഴിയാത്ത രോഗിയാണ് പെൻഷൻകാരനെങ്കിൽ കിടപ്പറയിലേക്ക് കടന്നു ചെന്ന് ഒരു കയ്യിൽ മഷി പുരട്ടി മറു കയ്യിൽ 1600 രൂപ എത്തിക്കുന്ന ഗവൺമെന്റ് ആണ് മതനിരപേക്ഷതയ്ക്ക് ഏറ്റവും നല്ല അടയാളം. അതാണ് ഒരു ഗവൺമെന്റ് ആവേണ്ടത്. കോവിഡ് കാലത്ത് പട്ടിണിയായിരുന്നു. ഗുജറാത്തിൽ നിന്ന് ഒറീസയിൽ നിന്ന് ഭക്ഷണത്തിന് വസ്ത്രത്തിന് ഇന്നും കേരളത്തിന്റെ വീടുകളിൽ മനുഷ്യന് നടക്കുമ്പോ 87 ലക്ഷം ചുവപ്പ് കാർഡുണ്ട്, മഞ്ഞ കാർഡുണ്ട്, വെള്ളക്കാർഡുണ്ട്, നീലക്കാർഡുണ്ട്. സമ്പന്നനുണ്ട്, പാവപ്പെട്ടവനുണ്ട്. ആരുടെയും വ്യത്യാസമില്ലാതെ ചെന്നിത്തല പറഞ്ഞു വോട്ട് കിട്ടാൻ വേണ്ടി കൊടുത്തതാണ്. അല്ല ചെന്നിത്തല, കേരളത്തിലെ ഇടതുപക്ഷം 16 തെരഞ്ഞെടുപ്പിന് നേതൃത്വം കൊടുക്കുമ്പോ പ്രകടന പത്രികയിൽ കിറ്റ് കൊടുക്കുന്നില്ല. പക്ഷെ കോവിഡ് എന്ന സുജായി കടന്നു വന്ന് നമുക്ക് പണിക്ക് പോകാൻ കഴിയാതെ എല്ലാവരും വീടിനകത്ത് അകപ്പെട്ടപ്പോ ഈ നാടിന്റെ സുരക്ഷ നോക്കേണ്ടത് തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ദുരിതാശ്വാസ നിധിയിൽ നിന്ന് 87 ലക്ഷം വരുന്ന മനുഷ്യർക്ക് ഭക്ഷണം കൊടുക്കാൻ തീരുമാനിച്ചു. വോട്ട് കിട്ടാനാണെങ്കിൽ പന്നിരിക്കലിന് LC ഓഫീസിൽ വെച്ച് വിതരണം ചെയ്യും. ഞങ്ങൾ കൊടുത്തോ? ഇവിടുത്തെ ബ്രാഞ്ചുകളുടെ ഓഫീസിൽ നിന്നും വിതരണം ചെയ്യും. എന്താ ചെയ്യാഞ്ഞത്? കമ്മ്യൂണിസ്റ്റുകാരൻ കൊടുക്കുമ്പോ അഭിമാനത്തോടെ BJP-കാരന് വരാൻ കഴിയില്ല, മുസ്ലിം ലീഗുകാരനും കോൺഗ്രസുകാരനും വന്ന് വാങ്ങാൻ കഴിയില്ല. പക്ഷെ അഭിമാനത്തോടെ അവനവന്റെ റേഷൻ കാർഡ് കയ്യിൽ പിടിച്ച് അന്തസ്സോടെ പോയി വാങ്ങാൻ ഇങ്ങനെ കഴിയൂ എന്ന് തിരിച്ചറിഞ്ഞ് 87 ലക്ഷം മനുഷ്യരെ നോക്കി. മനുഷ്യരെ മാത്രം, തെരുവ് പട്ടികളെ നോക്കിയില്ലേ? അമ്പലത്തിലെ കുരങ്ങന്മാരെ നോക്കിയില്ലേ? ജന്തുമൃഗാദികൾക്ക് ഭക്ഷണം കൊടുത്തില്ലേ?
നമ്മളെ നാട്ടിക്ക് ജോലിക്ക് വന്ന 3,82,182 അന്യ സംസ്ഥാന തൊഴിലാളികൾ, അതിഥി തൊഴിലാളികൾക്ക് ഭക്ഷണം കൊടുത്തു. കമ്മ്യൂണിറ്റി കിച്ചണിലൂടെ ലക്ഷക്കണക്കിന് വരുന്നവരുടെ പട്ടിണി മാറ്റിയ ഗവൺമെന്റ്. അവിടെ ജാതി മതം നോക്കിയ ഇല്ല. പ്രളയം വന്നു, നമ്മളെ കൊണ്ടുപോയി താമസിപ്പിച്ചില്ലേ? വെള്ളം ഇറങ്ങി വീട് ശുദ്ധീകരിക്കുന്നത് വരെ ഭക്ഷണം തന്നില്ലേ? നമ്മുടെ മക്കൾക്ക് നഷ്ടപ്പെട്ട പഠനോപകരണങ്ങൾ തന്നില്ലേ? ഈ കോവിഡ് കാലത്ത് ഓൺലൈനിലൂടെ മക്കൾക്ക് വിദ്യാഭ്യാസം നൽകാൻ ടിവിയും ഫോണും തന്നു സഹായിച്ചില്ലേ? 13 ലക്ഷം കുട്ടികളിൽ ഒരാൾക്ക് പോലും കോവിഡ് വരാതെ അവരുടെ ഭാവിയെ നിർണ്ണയിക്കുന്ന 10ാം ക്ലാസും +2 പരീക്ഷയും എഴുതിപ്പിച്ചില്ലേ? ഒരു വർഷം പോലും നഷ്ടപ്പെടാതെ നമ്മുടെ മക്കൾക്ക് സ്കൂളിനകത്ത് പഠിക്കാൻ കഴിഞ്ഞില്ലേ? അവിടെ ജാതിയും മതവും നോക്കിയിട്ടില്ല. ലൈഫ് മിഷൻ ഞാൻ അവസാനിപ്പിക്കാം. ഞാൻ കുറച്ചു കാലം വാടകയ്ക്ക് താമസിച്ചൊരാളാണ്. അന്ന് എന്റെ മകൾ കിടന്നുറങ്ങുമ്പോ എന്റെ മനസ്സിലൊരു വേവലാദ്യ. അവളോട് പറയില്ലെങ്കിലും എന്റെ മനസ്സിനകത്ത് എന്താ കണ്ടത്? എന്റെ മനസ്സിനകത്ത് ഞാൻ മരണപ്പെടുന്നതിന് മുമ്പ് എന്റെ കുഞ്ഞിന് ഒരു വീടുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി കഴിയില്ല ആശങ്കയായിരുന്നു. വാടക കൊടുക്കാനില്ലാത്തതിനാൽ എന്നെ തെരുവിലേക്ക് എന്റെ മകളെ മരണപ്പെട്ടാൽ അട്ടിയിറക്കി വിടുമോ എന്ന് പേടിച്ചിരുന്നു. അതുപോലെ എത്രയോ രക്ഷിതാക്കളില്ലേ കേരളത്തില്? അങ്ങനെയുള്ള കേരളത്തിലെ രക്ഷിതാക്കൾക്ക് ഇന്നത്തെ വിലയിൽ ഭൂമി വാങ്ങാൻ പറ്റുമോ? അതിന് വീടുണ്ടാക്കാൻ നിവൃത്തിയുണ്ട? 2.5 ലക്ഷം വരുന്ന അമ്മമാരുടെ കണ്ണീരൊപ്പിയില്ലേ? ആ 2.5 ലക്ഷം വരുന്നവർക്ക് വീടുണ്ടാക്കി കൊടുത്ത് അത് വിതരണം ചെയ്യുമ്പോ അതിമോ പച്ച പെയിന്റോ ചോപ്പ് പെയിന്റോ അടിച്ചില്ല. ബൈത്തുർ റഹ്മാൻ ഞങ്ങൾ പേരിട്ടില്ല. അഭിമാനത്തോടെ അവനവന്റെ വീട് എന്ന് ഹൃദയത്തിൽ തൊട്ട് കയറിയിരിക്കാൻ ഈ കേരളത്തിലെ 2.5 ലക്ഷം വരുന്ന കുടുംബങ്ങളില് 4 പേര് ആ വീട്ടിലുണ്ടെങ്കിൽ 10 ലക്ഷം മനുഷ്യരുടെ കണ്ണീരൊപ്പിക്കൊണ്ട് ഒരു ഗവൺമെന്റ് കടന്നു പോകുക. ജാതി മതം നോക്കുക. അപ്പോ നമുക്കിടയിലേക്ക് ഇവര് കടന്നു വരുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വിചാരിക്കും എന്താ ഞാൻ RSSനെ മാത്രം പറയുന്നു? SDPI ഇല്ലേ? ഉണ്ട്. RSSനെ കൂടുതലും പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയാം? RSS കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയാണ്. SDPI കുറിച്ച് കുറച്ച് പറയുന്നത് അവരൊരു പഞ്ചായത്ത് പോലും ഭരിക്കുന്നില്ല എന്നുള്ളതുകൊണ്ടാണ്. പക്ഷെ അവരെ പേടിക്കണം. അവരെ പേടിക്കേണ്ടത് ഉന്നത വിദ്യാഭ്യാസം നേടിയ ചെറുപ്പക്കാരാണ് പേടിക്കേണ്ടത്. ഞാൻ എല്ലായിടത്തും അത് പറയും. കാരണം ഈ നാട്ടിലെ RSS കാട്ടിക്കൂട്ടുന്ന ന്യൂനപക്ഷങ്ങൾക്കിടയിലെ വർഗീയത പ്രചരണങ്ങൾ, അതിനെ മുതലെടുത്തുകൊണ്ട് ഇത്തരം വീടുകളിലേക്ക് ഇവര് കയറിക്കൂടാൻ, അവരുടെ സംരക്ഷകരായി മാറാൻ ഇത്തരം സംഘടനകൾ ശ്രമിക്കുന്നുണ്ട്. ഇപ്പൊ അഫ്ഗാനിസ്ഥാനിൽ പോലീസുകാരുമായുള്ള ഏറ്റുമുട്ടലിൽ തീവ്രവാദികൾ മരിച്ചു എന്ന് പറയുമ്പോ അഫ്ഗാനിസ്ഥാനിലല്ല മലയാളികളുണ്ടെന്ന് കേൾക്കാം. അവരുടെ പാരമ്പര്യം നോക്കുമ്പോ കണ്ണൂരുകാരനുണ്ട്, കോഴിക്കോട്ടുകാരന്, മലപ്പുറം. അതിങ്ങനെ ചിക്കിച്ചേഞ്ഞ് പരിശോധിക്കുമ്പോ തേജസ്സിലുണ്ടായിരുന്നു, SDPI ഉണ്ടായിരുന്നു, NDFന്റെ പ്രവർത്തകനായിരുന്നു. ഒരു സാധാ കൂലി തൊഴിലാളി, ഒരു പണിയില്ലാത്തോണ്ട് പോയതല്ല, പൈസ കിട്ടാൻ പോയതല്ല. അങ്ങനെ മരണപ്പെട്ടവരിൽ പലരും MBA ബിരുദധാരികളായിരുന്നു, MBBS ഉണ്ടായിരുന്നു, LLB ഉണ്ടായിരുന്നു. ഉന്നത വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാരെ പോലും മരിക്കാൻ തയ്യാറാക്കി തീവ്രവാദികളാക്കി മാറ്റുന്ന സംഘടനയായി ഇത്തരം ന്യൂനപക്ഷ സംഘടനകളും ഈ നാടിനകത്ത് വളർന്നു വരുന്നുണ്ട്. 2 വർഗീയതയും നമുക്ക് എതിർത്ത് തോൽപ്പിക്കേണ്ടതുണ്ട്. 2 ആള് തല്ലുകൂടുമ്പോ ഒരാൾ ജയിക്കും, ഒരാൾ പരാജയപ്പെടും. 2 ആള് ഓടുമ്പോ ഒരാൾ ജയിക്കും, രണ്ടാമതാകും. വാക്ക് തർക്കവും ഒക്കെ അങ്ങനെ തന്നെയാണ്. പക്ഷെ 2 വർഗീയതകൾ ഒരു നാടിനകത്ത് മൂർച്ച കൂട്ടി വന്നാൽ ഒന്നിന് ജയിക്കാനോ ഒന്നിന് പരാജയപ്പെടാനോ സാധിക്കില്ല. മറിച്ച് 2ഉം ഈ രാജ്യത്തിനകത്ത് ശക്തിപ്പെടും. അത് ഇങ്ങനെ ഇരിക്കുന്ന നമ്മുടെ മതസൗഹാർദ്ദത്തെ, മതനിരപേക്ഷതയെ തച്ചു തകർക്കും. അതുകൊണ്ട് ഈ കേരളത്തെ നമുക്ക് തിരിച്ചു കൊടുക്കണം. ആർക്ക് കൊടുക്കണം? നമ്മൾ ജീവിച്ചതുപോലെ ഒരുമയോടെ ജീവിക്കാൻ നമ്മുടെ മക്കൾക്കും പേരക്കുട്ടികൾക്കും അവസരം ഉണ്ടാക്കി കൊടുക്കണം. അതിനാണ് DYFI ഈ നാടിനകത്ത് നിങ്ങൾ നോക്കിയ കേരളത്തിലെ 14 ജില്ലകളിലും രക്തം കിട്ടാതെ മരിക്കാൻ ഒരു കുട്ടിയും ഇടവരരുത് എന്ന് തീരുമാനിച്ച് രക്തം ദാനം ചെയ്യാൻ തയ്യാറായ സംഘടന.
ഗവൺമെന്റ് ആശുപത്രികളിൽ രോഗിക്കും കൂട്ടിരിപ്പുകാർക്കും സ്നേഹത്തോടെ പൊതിഞ്ഞ് ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്ന ഡിവൈഎഫ്ഐ പരിസ്ഥിതി തകർന്നു തരിപ്പണമാകുന്ന സമയത്ത് ലക്ഷക്കണക്കിന് തൈകൾ വെച്ചുപിടിപ്പിച്ചുകൊണ്ട് ഈ നാടിന്റെ പരിസ്ഥിതിക്ക് കാവൽക്കാരാകുന്ന ഡിവൈഎഫ്ഐ, ആ ഡിവൈഎഫ്ഐ തന്നെയാണ് അവയവങ്ങൾ കൊടുക്കാൻ തീരുമാനിച്ചത്. കണ്ണില്ലാത്തവന് മരണപ്പെടുമ്പോ സ്വന്തം കണ്ണു കൊടുത്ത് ഈ നാടിന്റെ വെളിച്ചമാകാൻ മറ്റൊരാൾക്ക് അവസരം കൊടുക്കാൻ, അങ്ങനെ കാരുണ്യത്തിന്റെ സമര പോരാട്ടത്തിന്റെ പാതയിലേക്ക് അവർ പോവുകയാണ്. അങ്ങനെ പോയത് കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഡിവൈഎഫ്ഐ 500-ലധികം വരുന്ന സഖാക്കൾ എതിരാളികളുടെ വർഗീയ സംഘടനകളുടെ കൈകൾ കൊണ്ട് ഈ നാടിനെ കത്തി കൊല്ലപ്പെട്ടു പോയത്. അവര് നമ്മളെ ഏൽപ്പിച്ചു പോയ കൊടിയുടെ നിറമാണ് വെള്ള. ആ വെള്ള നിറത്തിൽ ചുവന്ന നക്ഷത്രം ഇങ്ങനെ ഉദിച്ച് കത്തി നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അത് ഈ നാട്ടിലെ ഡിവൈഎഫ്ഐ സഖാക്കളെ ചില ദൗത്യങ്ങൾ ഏൽപ്പിച്ചു പോയ ഡിവൈഎഫ്ഐക്കാരായ രക്തസാക്ഷികളുടെ ചോരയാണ്. ആ ചോരയാണ് ചുവന്ന് തുടുത്തു നിൽക്കുന്നത്. അതിനെ നോക്കിയിട്ടാണ് ഓരോ ഡിവൈഎഫ്ഐക്കാരനും ഇൻകുലാബിന്റെ ധ്വനികൾ വാനിലേക്ക് മുഷ്ടി ചുരുട്ടി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ വിളിക്കുന്നതെങ്കിൽ അവസാനത്തെ ഡിവൈഎഫ്ഐക്കാരന്റെ കയ്യിൽ നിന്ന് ആ ശുഭ്രപതാക ഊർന്നു താഴെ വീഴുന്നത് വരെ ഈ നാടിനെ സംരക്ഷിക്കാൻ, വർഗീയതയെ എതിർക്കാൻ, മതനിരപേക്ഷതയ്ക്ക് കാവലാളാകാൻ, നിങ്ങളുടെ പ്രയാസങ്ങൾ മുദ്രാവാക്യങ്ങളായി ഏറ്റെടുത്തുകൊണ്ട് സമര പോരാട്ടത്തിനിറങ്ങാൻ ഡിവൈഎഫ്ഐ ഉണ്ടാകും. ആ ഡിവൈഎഫ്ഐക്ക് നിങ്ങളുടെ പിന്തുണയും സഹകരണവും ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ സെക്കുലർ ഫെസ്റ്റ് ഔപചാരികമായി